जय गोपीजनवल्लभा गिरिवरधारी यशोदानन्दन व्रज जनरञ्जन यशोदानन्दन व्रज जनरञ्जन यमुनतीरावनचारि यमुनतीरावनचारि हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे जय प्रभुपादा जय प्रभुपादा जय प्रभुपादा जय प्रभुपादा नित्य गौर हरि बोल हरि बोल हरि बोल नित्य गौर हरि बोल हरे कृष्णा हरे कृष्ण माताजी। हरे कृष्ण हरे कृष्ण माताजी। हरे कृष्ण माताजी ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ പ്രഹ്ലാദ് മഹാരാജാവിന്റെ പ്രാർത്ഥനയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. 7ാമത്തെ സ്കന്ധത്തിലെ 9ാമത്തെ അധ്യായത്തിലെ 8 മുതൽ 50 വരെയുള്ള ശ്ലോകങ്ങളാണ്. അതിൽ നമ്മൾ 20 വരെയുള്ള ശ്ലോകങ്ങൾ കണ്ടു. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമുക്കിന്ന് 21ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. മായാ മനസ്സൃജതി കർമ്മമയം ബലീയാ കാലേന ചോദിത ഗുണാനുമതേന പുംസാ ഛന്ദോമയം യതജയാർപ്പിതം ചോടക്ഷാരം സംസാര ചക്രമജഗോതിതരേ ത്വദൈന്യാ. മായാ മനസ്സൃജതി കർമ്മമയം ബലീയാ കാലേന ചോദിത ഗുണാനുമതേന പുംസാ ഛന്ദോമയം യതജയാർപ്പിത ഷോഡശാരം സംസാര ചക്രമജഗോതിതരേ ത്വദന്യാ. ഹരേ കൃഷ്ണ. ഈ വിവർത്തനം ആരെങ്കിലും വായിക്കാമോ? ഞാൻ വായിക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അല്ലയോ നിത്യനായ പരമപുരുഷ, അങ്ങ് അവിടത്തെ സമഗ്ര വിസ്തരണത്താൽ കാലത്താൽ ഇളക്കിമറിക്കപ്പെടുന്ന അങ്ങയുടെ ബാഹ്യശക്തിയുടെ പ്രാതിനിധ്യങ്ങളിലൂടെ ജീവസത്തകളുടെ സൂക്ഷ്മ ശരീരങ്ങൾ സൃഷ്ടിച്ചു. അപ്രകാരം മനസ്സ് ജീവസത്തയെ കർമ്മകാണ്ഡത്തിന്റെ വൈദിക നിർദ്ദേശങ്ങളാലും ബലേച്ഛ കർമ്മങ്ങൾ 16 ഘടകങ്ങളാലും പൂർത്തീകരിക്കപ്പെടേണ്ട പരിമിതികളില്ലാത്ത നാനാവിധ ആഗ്രഹങ്ങളുടെ ബന്ധനത്തിലാക്കുന്നു. അങ്ങയുടെ പാദപങ്കജങ്ങളുടെ ആശ്രയം തേടാത്ത ആർക്കാണ് ഈ ബന്ധനത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയുക? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. നാരായണം നമസ്കൃത്യ നരം ജൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായശ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം.
परमानन्दमाधवं श्रीचैतन्यमीश्वरं नमां विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनेति नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവിടെ പ്രാർത്ഥനയിൽ പറയുകയാണ്, പരമപുരുഷനെ അങ്ങ് അവിടുത്തെ സമഗ്ര വിസ്തരണത്താൽ കാലത്തിൽ ഇളക്കി മറിക്കപ്പെടുന്ന അങ്ങയുടെ ബാഹ്യശക്തിയുടെ പ്രതിനിധികളുടെ ജീവസത്തകളുടെ സൂക്ഷ്മ ശരീരങ്ങൾ സൃഷ്ടിച്ചു. അപ്പൊ ഈ ജീവസത്തകൾക്കുള്ള ഈ ജീവസത്തകളെ സൃഷ്ടിച്ചതും ഈ ജീവസത്തകൾക്കുള്ള സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാൽ മനസ്സ്, ബുദ്ധി, നിത്യാഹങ്കാരം ഇതെല്ലാം സൃഷ്ടിച്ചതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഇതെങ്ങനെയാണ്? മഹത്വത്വത്തില് ത്രിഗുണങ്ങളും മനസ്സും എല്ലാം കൂടെ ചേർന്ന് മഹത്വത്വം എന്ന് പറയുമ്പോൾ അവിടെ പ്രധാന എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ ത്രിഗുണങ്ങളുടെ ത്രിഗുണങ്ങൾ ആവിഷ്കരിക്കാതിരിക്കുന്ന എല്ലാം കൂടെ മിക്സ് ആയിട്ടിരിക്കുന്നതാണ് ഈ പ്രധാന. അത് തന്നെയാണ് മഹത്വത്വത്തിൽ വരുന്നത്. അപ്പൊ മഹത്വത്വത്തില് ഈ ജീവസത്തകൾക്ക് ആവശ്യമായിട്ടുള്ള സൂക്ഷ്മ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളതെല്ലാം അദ്ദേഹം ആ മഹത്വത്വത്തിൽ ഇരിക്കുന്നു. അതിനെ എല്ലാം ഇളക്കി അവിടെ കാലവും കൂടെ കൊടുത്ത് നമുക്ക് ഈ ശരീരത്തിലേക്ക് തരികയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെല്ലാവരും ജീവാത്മാവും ഭഗവാന്റെ ധാമത്തിലുള്ളവരായിരുന്നു. നമുക്ക് ഭഗവാനിൽ നിന്ന് ഭിന്നമായിട്ട് ആസ്വദിക്കണം എന്ന ആഗ്രഹം വന്നപ്പോൾ ഭഗവാൻ അതിന് ഉള്ള സാഹചര്യം നമുക്ക് തന്നു. അതിനുള്ള ആസ്വദിക്കാനുള്ള ഒരു ലോകം തന്നെ ഉണ്ടാക്കി തന്നു. അതാണ് ഈ ഭൗതിക ലോകം. ഈ ഒരു ഭൗതിക ലോകം തന്നു. ഈ ഭൗതിക ലോകത്ത് നമുക്ക് ആസ്വദിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഇവിടെ നമുക്ക് എല്ലാം തരികയാണ് ചെയ്തത്. അതാണ് ഈ മഹത്വത്വത്തിൽ തന്നെ ഭഗവാൻ നമ്മളുടെ മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, നമ്മളുടെ 5 പഞ്ചഭൂതങ്ങൾ, പിന്നെന്താണ് നമ്മളുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയം, 5 ത്രിഗുണങ്ങൾ, ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ട് ഭഗവാൻ മഹത്വത്വത്തിൽ ഇരിപ്പുണ്ട്. അപ്പൊ അവിടാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്ന ഈ മഹത്വത്വത്തിലാണ്. അപ്പൊ ആ ഭൗതിക പ്രകൃതിയില് ഭഗവാന്റെ ദൃഷ്ടി കൊണ്ട് അവിടെ ഓരോ ജീവാത്മാവ് വരികയും പിന്നീട് അതിനകത്ത് കാലവും കൂടെ ഭഗവാൻ കൊടുത്തു. കാലം എന്ന് പറഞ്ഞാൽ എന്താണ്? സമയമാണ് എല്ലാത്തിനെയും നശിപ്പിക്കുന്നത്. അല്ലാതെ എന്നേക്കുമായിട്ട് നമുക്ക് ഈ ഭൗതിക ലോകം തന്നേക്കുമല്ല, കാലം കൊടുത്തിട്ടുണ്ട്. അതായത് ഓരോ ശരീരത്തിൽ കയറി ഒരു നിശ്ചിത സമയം കാണും. അത് കഴിഞ്ഞ് ആ ശരീരത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടില്ലെങ്കിൽ വീണ്ടും നമ്മളുടെ ആഗ്രഹവും നമ്മളുടെ കർമ്മവും അനുസരിച്ച് വീണ്ടും അടുത്ത ശരീരത്തിൽ കയറും. അങ്ങനെ എത്ര ശരീരങ്ങൾ നമ്മൾ കയറി ഇറങ്ങി വന്നുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ ഇവിടെ തന്നെ നമ്മളെ പെർമനന്റ് ആയിട്ട് ഇടാനായിട്ടല്ല ഇവിടെ ഈ ഒരു ലോകം ഉണ്ടാക്കിയത്. ഇതൊരു ദുഃഖാലയമാണ്, അശാശ്വതമായിട്ടുള്ള ലോകമാണ്. എന്തുകൊണ്ടാണ് നമുക്ക് എന്നെന്നും ആസ്വദിക്കാനുള്ള ഈ ലോകം തരാത്തത്? ഭഗവാൻ എന്തിനാ ഈ ദുഃഖമൊക്കെ ഉള്ള, മരണമൊക്കെ ഉള്ള ഒരു ലോകം സൃഷ്ടിച്ച എന്തിനാണ്? എന്തിനാ നമുക്ക് മരണവും കാലം? ഭഗവാന്റെ ആത്മീയ ലോകത്തിൽ കാലമില്ല, ഭൗതിക ലോകത്തിലേ കാലമുള്ളൂ. കാലമുള്ളിടത്താണ് ജന്മ, മൃത്യു, ജരാവ്യാധി എല്ലാം ഉള്ളത്. കാലമുള്ള ഈ ഭൗതിക ലോകത്താണ്. അപ്പൊ നമ്മളെ എന്തിനാണ് ഇങ്ങനൊരു ലോകത്തിൽ തന്നത്? നമുക്ക് ആസ്വദിക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് പെർമനന്റ് ആയിട്ടുള്ള ഒരു ലോകം തന്നുകൂടെ? തിരിച്ച് ഭഗവാന്റെ നമ്മളത് മനസ്സിലാക്കി. അതാണ് നമ്മൾ എന്ന് ഇവിടെ നിൽക്കാനുള്ളതല്ല. കാരണം നമ്മൾ എല്ലാരും ഭഗവാന്റെ ധാമത്തിലുള്ളവരാണ്. അതാണ് നമ്മളുടെ വീട്. അതാണ് നമ്മളുടെ എന്നേക്കുമുള്ള ശാശ്വതമായിട്ടുള്ള സ്ഥലം അവിടെയാണ്. ഭഗവാന്റെ അംശമാണ് നമ്മൾ. നമ്മളെ അങ്ങ് വേർപെടുത്തി പോകാൻ ഭഗവാൻ സമ്മതിക്കില്ല. നമ്മളെല്ലാരും ഭഗവാന്റെ അംശമാണ്. ഭഗവാന്റെ അടുത്ത് ചെല്ലാൻ ഭഗവാൻ നമ്മളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുകയാണ് നമ്മൾ തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാനായിട്ട്. അപ്പൊ അങ്ങനെ ഉള്ളപ്പോ ഭഗവാൻ ഇവിടെ ഓരോ അവസരം തരികയാണ്. ഇവിടുന്ന് തിരിച്ചു പോകാനുള്ള സാഹചര്യവും നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടെ തന്നെ നിൽക്കാനുള്ളതല്ല. അത് എന്തൊക്കെയാണ്? നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാനുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ഭഗവാൻ ഈ ലോകത്ത് തന്നിട്ടുള്ളത്? ഈ ലോകത്ത് നിന്ന് തിരിച്ച് ഭഗവാന്റെ ധാമത്ത് പോകാനുള്ള കാര്യങ്ങളും ഈ ലോകത്ത് ഭഗവാൻ തന്നിട്ടുണ്ട്. നമുക്ക് ആസ്വദിക്കാനുള്ളതും ഭക്തിയുത സേവനം, ഭക്തിയുത സേവനം, നാമജപം. അതെല്ലാം നമ്മൾ എവിടുന്നാണ് അറിയുന്നത്? ആരിൽ നിന്ന്?
ആത്മീയ ഒരു ഗുരു ഗുരുവിൽ നിന്ന് അപ്പൊ ഗുരുവിനെ ഭഗവാൻ ആത്മീയാചാര്യന്മാരുണ്ട്. തന്നിട്ടുണ്ട്. അതെ, ഭഗവാൻ ഗുരുവിനെ തന്നിട്ടുണ്ട്, ആചാര്യന്മാരെ തന്നിട്ടുണ്ട്, ശാസ്ത്രങ്ങൾ തന്നിട്ടുണ്ട്. അല്ലെ, നമുക്ക് ശാസ്ത്രങ്ങൾ പഠിക്കാം, ശാസ്ത്രങ്ങൾ തന്നിട്ടുണ്ട്, ഗുരുവിനെ തന്നിട്ടുണ്ട്. കൂടാതെ ആദ്യം തന്നെ നമ്മളുടെ ഗുരു എന്ന് പറയുന്ന ആരാണ്? നമ്മളുടെ ഫസ്റ്റ് ഗുരു ആരാണ്? ഭഗവാനാണ് മാതാജി. നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ ഏത് ശരീരം എടുത്താലും, നമ്മളൊരു നായയുടെയോ പൂച്ചയുടെയോ നമ്മളെ ഒരു പുഴുവിന്റെയോ ഏത് ശരീരം എടുത്താലും നമ്മുടെ കൂടെ, നമ്മുടെ എല്ലാം കൂടെ ഒരു സുഹൃത്തിനെ പോലെ ഭഗവാൻ സുഹൃത്തായിട്ട് നമ്മുടെ കൂടെ പരമാത്മാവായിട്ട് വരുന്നു. ചൈത്യ ഗുരുവായിട്ട് പരമാത്മാവ് ഇരിക്കുന്നു. നമുക്ക് നിർദ്ദേശങ്ങൾ തരാനായിട്ട് പരമാത്മാവായിട്ടും ഭഗവാൻ വന്നു. അപ്പൊ നമ്മളെ എത്രമാത്രം ഭഗവാൻ സ്നേഹിക്കുന്നുണ്ട്. നമ്മൾക്ക് ആ ഒരു സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ടാണ് എനിക്ക് എൻജോയ് ചെയ്യണം, ശരി, ആ ഒരു സ്വാതന്ത്ര്യത്തിൽ ഭഗവാൻ കടക്കാത്തത് കൊണ്ടാണ് നമുക്ക് ആസ്വദിക്കാനുള്ള അവസരങ്ങൾ ഭഗവാൻ തരുന്നത്. നമ്മളുടെ ആഗ്രഹത്തിനൊത്ത് അതിനെല്ലാം സാങ്ഷൻ ചെയ്തു കൊടുക്കുന്നു. അല്ലെ, ഉപദിഷ്ടാനുമന്തശ്ച ശ്ലോകത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. 13ാമത്തെ അധ്യായത്തിലെ ശ്ലോകത്തിൽ പറയുന്നുണ്ടല്ലേ, ഭഗവാനാണ് എല്ലാത്തിനെയും സാങ്ഷൻ ചെയ്യുന്നതും എല്ലാം വിറ്റ്നസ് ചെയ്യുന്നതും. നമ്മളെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എന്താണ് നിരീക്ഷിക്കുകയും അതെല്ലാം അനുവദിച്ചു തരുന്നതും എല്ലാം ഭഗവാനാണ്. അദ്ദേഹം തന്നെയാണ് ഭോക്താവ്, അദ്ദേഹം തന്നെയാണ് എല്ലാത്തിന്റെയും നിയന്താവ്, നമ്മളുടെ സുഹൃത്തും എല്ലാം അദ്ദേഹം തന്നെയാണ്. അപ്പോ ഇവിടെ ആ പരമപുരുഷൻ അദ്ദേഹത്തിന്റെ വിസ്തരണം കൊണ്ട് കാലത്താൽ ഇളക്കി മറിക്കപ്പെട്ട ബാഹ്യശക്തിയുടെ പ്രാതിനിധ്യത്തിലൂടെ ജീവസത്തകളുടെ സൂക്ഷ്മ ശരീരങ്ങൾ സൃഷ്ടിച്ചു. അങ്ങനെ മനസ്സ് ജീവസത്തയെ കർമ്മകാണ്ഡത്തിലെ വൈദിക നിർദ്ദേശങ്ങളാലും ഫലേച്ഛ കർമ്മങ്ങൾ 16 ഘടകങ്ങളാലും പൂർത്തീകരിക്കപ്പെടേണ്ട പരിമിതികളില്ലാത്ത നാനാവിധ ആഗ്രഹങ്ങളുടെ ബന്ധനത്തിലാക്കുന്നു. 16 ഘടകങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണെന്നറിയാമോ? 16 ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങള് മാതാജി, പിന്നെ കർമ്മേന്ദ്രിയങ്ങള്, ത്രിഗുണങ്ങള്, മനസ്സ്, ജ്ഞാനേന്ദ്രിയങ്ങള്, മനസ്സ്. അപ്പൊ മനസ്സ് ഉൾപ്പെടെയാണ് 16 ഘടകങ്ങൾ. മനസ്സ്, പിന്നെ പഞ്ചേന്ദ്രിയങ്ങൾ 5, ജ്ഞാനേന്ദ്രിയം 5, കർമ്മേന്ദ്രിയം 5, അങ്ങനെ 5, 5, 5, 15 + 1 നമ്മളുടെ മനസ്സ്. അങ്ങനെ 16 ഘടകങ്ങൾ പൂർത്തീകരിക്കപ്പെടേണ്ട പരിമിതികളില്ലാത്ത നാനാവിധ ആഗ്രഹങ്ങൾ. നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് ഒരു പരിധിയും ഇല്ല. അല്ലെ, നമുക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം നമ്മൾ വിചാരിക്കുമോ, എന്റെ ഈ ഒരു ആഗ്രഹം സാധിച്ചാൽ എല്ലാം പൂർണ്ണമായി. ആ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ നിൽക്കുവോ അവിടെ, പിന്നെ അടുത്ത ആഗ്രഹങ്ങൾ വരും. ചിലര് ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കും, എന്തൊക്കെയാണ് ടു ഡു ലിസ്റ്റ് ഒക്കെ ഉണ്ടാക്കും. ആ ഡു ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ മരിക്കുന്ന വരെ തീരില്ല. ഡു ലിസ്റ്റ് നമ്മൾ ഒരെണ്ണം ഉണ്ടാക്കി അത് കഴിയുന്നതിന് മുമ്പ് അടുത്ത ഡു ലിസ്റ്റ് എടുത്ത് തുടങ്ങും. നമുക്ക് ഒരു കാര്യം സാധിച്ചു കഴിഞ്ഞാൽ അതാണ് നമ്മൾ ഒരു തീയില് നെയ്യ് ഒഴിക്കുന്ന പോലാണ്, അതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ പരിമിതിയില്ലാത്ത ആഗ്രഹങ്ങളാണ്. ആ ആഗ്രഹങ്ങളാണ് നമ്മളെ ഇവിടെ ബന്ധിച്ചിരിക്കുന്നത്. അപ്പോ ആ ബന്ധനത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. എന്താണ്? അതാ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിക്കുക. ഭഗവാനെ ആശ്രയിക്കാതെ നമുക്ക് ഈ ബന്ധനത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയില്ല. അതാണ് നമുക്ക് പ്രഹ്ലാദ മഹാരാജാവ് പറഞ്ഞു തരുന്നത്. അപ്പോ ഈ ഭൗതിക പ്രകൃതി അതെല്ലാം സൃഷ്ടിച്ചത് ആരാണ്? അത് ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, മയാധ്യക്ഷേന പ്രകൃതി സൂയതേ സചരാചരം. ഭഗവാന്റെ ഡയറക്ഷൻ ഇല്ലാതെ ഈ ഭൗതിക ലോകത്തിന് ഒന്നും സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കില്ല. ഭൗതിക പ്രകൃതിക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യുന്നില്ല. ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് ഭൗതിക പ്രകൃതി എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ഈ ഭൗതിക പ്രകൃതി തന്നത്. കൂടാതെ കർമ്മകാണ്ഡവും തന്നിട്ടുണ്ട്. കർമ്മകാണ്ഡം എന്ന് പറയുമ്പോൾ ഫലേച്ഛ, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി നമുക്ക് എവിടെയാണ് ഓരോ ചിലർക്ക് സ്വർഗത്ത് പോകാനായിരിക്കും ആഗ്രഹം. ശരി, സ്വർഗത്ത് പോകാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതി. അതും ഭഗവാൻ തന്നിട്ടുണ്ട്. നമ്മൾ ആഗ്രഹം സാധിക്കാനുള്ള എല്ലാ കാര്യങ്ങളും തന്നിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഈ ബന്ധനപ്പെട്ടത് ഇവിടെ കിടക്കാനുള്ളതല്ല, ഇവിടുന്ന് തിരിച്ചു പോകാനുള്ളതാണെന്നും ഭഗവാൻ വേദത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ വേദങ്ങളുടെ എസെൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോവുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മള് ദേവന്മാരടുത്തും പിതൃക്കളുടെ അടുത്തും ഭൂതത്തിന്റെ അടുത്തും പോകാനുള്ളതല്ല. ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകം ഉണ്ടല്ലോ, യാന്തി ദേവ വൃതാ ദേവാൻ പിതൃ യാന്തി പിതൃവൃതാൻ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മധ്യാജിനോപിമാം. അപ്പൊ ദേവന്മാരെ ആരാധിക്കുവാണെങ്കിൽ ദേവന്മാരുടെ അടുത്ത് പോവും, ഭൂതത്തെ ആരാധിക്കുകയാണെങ്കിൽ ഭൂതത്തിന്റെ അടുത്ത് പോവും,
പിതൃക്കളെ ആരാധിക്കുവാണെങ്കിൽ അവിടെ പോകും. എന്നാൽ എന്നെ ആരാധിക്കുന്നവർ എൻ്റെ അടുത്ത് വരും. അവിടെ ചെന്നാലേ ശാശ്വതമായിട്ടുള്ള ലോകം അതാണ്. ബാക്കി എല്ലായിടത്ത് പോയാലും നമ്മൾ തിരിച്ചു വരേണ്ടി വരും. അപ്പൊ അതാണ് ഈ ശ്ലോകത്തിൽ ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. 22ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വം ഹി നിത്യവിജിതാത്മഗുണസ്വധാംന കാലോ വശീകൃത വിസൃജ്യ വിസർഗശക്തി ചക്രേ വിസൃഷ്ടമജേശ്വര ഷോഡശാരേ നിഷീഢ്യമാനമുപകർഷ വിഭോ പ്രപന്നം. ഹരേ കൃഷ്ണ. വത്സല മാതാജി പർപ്പോട്ടൊന്ന് വായിക്കും, അല്ലെ വിവർത്തനം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ശരി മാതാജി. ഹരേ കൃഷ്ണ. വിവർത്തനം. എന്റെ പരമശ്രേഷ്ഠനായ ഭഗവാനെ, 16 മൂലപദാർത്ഥങ്ങളായ ഈ ഭൗതിക ലോകം സൃഷ്ടിച്ച അവിടുന്ന് അവയുടെ ഭൗതിക ഗുണങ്ങൾക്ക് അതീന്ദ്രിയനായി നിലകൊള്ളുന്നു. മറ്റു വാക്കുകളിൽ ഈ ഭൗതിക ഗുണങ്ങളെല്ലാം അവിടുത്തെ നിയന്ത്രണത്തിലാണ്. അവിടുന്ന് ഒരിക്കലും അവയാൽ കീഴടക്കപ്പെടുന്നില്ല. അതുകൊണ്ട് കാലഘടകം അങ്ങയുടെ പ്രതിനിധിയാണ്. ഭഗവാനെ, അല്ലയോ പരമോന്നത, അങ്ങയെ പരാജയപ്പെടുത്താൻ ആരാലും ആവില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ കാലചക്രത്താൽ തവിടുപൊടിയാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആകയാൽ ഞാൻ പൂർണ്ണമായും അങ്ങയെ ശരണം പ്രാപിക്കുന്നു. ദയവായി അങ്ങയുടെ പാദപങ്കജങ്ങളിൽ എനിക്ക് സംരക്ഷണം നൽകണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ പറഞ്ഞേക്കുന്നത് ഈ ഭൗതിക പ്രകൃതിയൊക്കെ സൃഷ്ടിച്ചത് ആരാണ്? അത് ഭഗവാനാണ്. ഇത് ഭഗവാൻ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞ് ഭഗവാൻ ഒരിക്കലും അതിന്റെ അധീനതയിലാവുന്നില്ല. അദ്ദേഹം അതീന്ദ്രിയനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതമാണ്. ഭൗതിക ഗുണങ്ങൾ ഭഗവാനെ ഒരിക്കലും ത്രിഗുണങ്ങൾ ബാധിക്കുകയില്ല. ത്രിഗുണങ്ങൾക്ക് അതീന്ദ്രിയനായി ഭഗവാൻ നിലകൊള്ളുന്നു. ഈ ഭൗതിക ഗുണങ്ങളെല്ലാം അവിടുത്തെ നിയന്ത്രണത്തിലാണ്, ഭഗവാന്റെ കൺട്രോളിലാണ് ഈ ഭൗതിക ഗുണങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. ഒരിക്കലും ഭൗതിക ഗുണങ്ങൾക്ക് ഭഗവാനെ കീഴ്പ്പെടുത്താൻ സാധിക്കുകയില്ല. കാലം തന്നെ ഭഗവാന്റെ പ്രതിനിധിയാണ്. ഭഗവാനെ, അല്ലയോ പരമോന്നത, അങ്ങയെ പരാജയപ്പെടുത്താൻ ആരാലും ആവില്ല. ആർക്കും ഭഗവാനെ പരാജയപ്പെടുത്താനാവില്ല. അപ്പോ ഈ വാക്കുകളെല്ലാം വളരെ പ്രധാനപ്പെട്ട വാക്കുകളാണ്. മായാവാദ ഫിലോസഫി വെച്ച് പറയുമ്പോൾ മായാവാദികൾ പറയുന്നത് അവരെ സംബന്ധിച്ച് ബ്രഹ്മമാണല്ല. അപ്പൊ ആ ബ്രഹ്മം ഒരു രൂപം എടുത്ത് ഈ ഭൗതിക ലോകത്ത് വന്നു. ആ രൂപം ത്രിഗുണങ്ങൾ ബന്ധിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഒരിക്കലും പ്രഹ്ലാദൻ തന്നെ പറയുന്നു, നമുക്ക് ഭൗതിക ഗുണങ്ങളൊന്നും അദ്ദേഹത്തെ ബന്ധിക്കില്ല. അദ്ദേഹം ഭൗതിക ഗുണങ്ങൾക്കെല്ലാം അതീതനാണ്. ഈ ഭൗതിക ഗുണങ്ങളെ നിയന്ത്രിക്കുന്നവനാണ് അദ്ദേഹം. ഈ കാലത്തിന്റെ പ്രതിനിധി അദ്ദേഹമാണ്. ഒരിക്കലും കാലം ഭഗവാനെ ബാധിക്കുകയില്ല. ഭഗവാനെ ആർക്കും പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ കാലചക്രത്താൽ തവിടുപൊടി കൊണ്ടിരിക്കുകയാണ്. ആകയാൽ ഞാൻ പൂർണ്ണമായും അങ്ങയെ ശരണം പ്രാപിക്കും. അപ്പൊ ഈ കാലത്ത് നിന്ന് രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം? ഭഗവാനെ ശരണം പ്രാപിക്കുക. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞു, മാമേവയെ പ്രപത്യന്തേ മായാമേതാം തരന്തിതേ. ഈ മായയിൽ നിന്ന് രക്ഷപ്പെടാൻ എന്നെ ശരണം പ്രാപിക്കൂ. അപ്പൊ ഈ മായയിൽ നിന്ന്, ഈ 3 മായാ ലോകത്ത് നമുക്ക് 3 ക്ലേശങ്ങളുണ്ട്. നമ്മുടെ 3 ക്ലേശങ്ങൾ ഏതൊക്കെയാന്ന് പറയാമോ? ഭൗതിക ലോകത്തിൽ ആദിഭൗതികം, ആദിഭൗതികം, ആധ്യാത്മികം, അതിദൈവികം. അതിദൈവികം, ആധ്യാത്മികം, അതായത് നമ്മൾ തന്നെ മാനസികമായിട്ട് നമ്മളുടെ തന്നെ ശരീരം കൊണ്ട് ഉണ്ടാകുന്ന വേദനകൾ. പിന്നെ അതിഭൗതികം, മറ്റു ജീവജാലങ്ങൾ കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങൾ. പിന്നെ അതിദൈവികം, പ്രകൃതിയാൽ ഉണ്ടാകുന്ന ക്ലേശങ്ങൾ. അങ്ങനെ ഈ 3 ക്ലേശങ്ങളിൽ നിന്നും നമുക്ക് മുക്തി ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആരെ ശരണം പ്രാപിക്കണം? ഭഗവാനെ ശരണം പ്രാപിക്കണം. അതാണ്. ആകയാൽ ഞാൻ പൂർണ്ണമായും അങ്ങയെ ശരണം പ്രാപിക്കുന്നു. ദയവായി അങ്ങയുടെ പാദപങ്കജങ്ങളിൽ എനിക്ക് സംരക്ഷണം നൽകണമേ എന്ന് ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവ് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാൻ തന്നെ അത് പറഞ്ഞിട്ടുണ്ടല്ലേ, വേറെ ആർക്കും നമ്മളെ സംരക്ഷിക്കാൻ പറ്റില്ല. നേരത്തെ ഉള്ള ഒരു ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, പ്രഹ്ലാദൻ പറയുന്നുണ്ട്, ഒരു കുട്ടിയെ മാതാപിതാക്കൾ വിചാരിക്കും തങ്ങൾക്ക് കുട്ടിയെ സംരക്ഷിക്കാൻ കഴിയും. പക്ഷെ മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ച് തന്നെ എത്രയോ കുട്ടികൾക്ക് മരണം സംഭവിക്കുന്നുണ്ട്. ഒരു ഡോക്ടറിന് നമ്മളെ രക്ഷിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു, ഒരു മരണത്തിൽ നിന്ന് രക്ഷിക്കാവുന്ന എത്രയോ പേര് മരണമടയുന്നു. അപ്പൊ ഈ ഡോക്ടറിനോ
മാതാപിതാക്കൾക്കോ ഒന്നുമല്ല. അത് ഭഗവാന് മാത്രമേ നമ്മളെ സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ. പൂർണ്ണമായി ശരണം പ്രാപിക്കേണ്ടത് ആ ഭഗവാനെയാണ്. അദ്ദേഹം തന്നെയാണ് ഈ ഭൗതിക ലോകത്തിന്റെ നിയന്ത്രാവ്. നമ്മളെല്ലാരും അദ്ദേഹത്തിന്റെ അംശമാണ്. ജീവരെ സ്വരൂപഹായ കൃഷ്ണേരെ നിത്യദാസ്, ഭഗവാന്റെ നിത്യദാസനാണ്. ഈ നമ്മളുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ഭഗവാൻ ഈ ഭൗതിക ലോകം ഉണ്ടാക്കി എന്നേ ഉള്ളൂ. നമ്മളെല്ലാം പതീതാത്മാക്കളാണ്. തിരിച്ച് ഭഗവാനെ ശരണം പ്രാപിച്ച് ഈ ഭൗതിക ലോകത്തിൽ നിന്നും രക്ഷ നേടി ഭഗവാന്റെ അടുത്ത് ചെല്ലണം. അപ്പൊ നമ്മൾ ഇവിടെ ഈ ക്ലേശങ്ങൾ, ചിലര് പറയും ദൈവമേ എന്തിനാ എനിക്ക് ഈ ദുഃഖം തന്നു, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ എനിക്ക് തന്ന എന്തിനാ, ദൈവം ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് ദൈവത്തെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. ശരിക്കും എന്തുകൊണ്ടാണ് നമ്മൾ ഈ ക്ലേശങ്ങൾ അനുഭവിക്കുന്നത്? ദൈവമാണോ അതിന് കാരണം? അവരവരുടെ കർമ്മഫലമാണ്. കർമ്മങ്ങള് ആ അതാണ് നമ്മൾ ചെയ്തതിന്റെ നമ്മൾ ചെയ്തതിന്റെയാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതിൽ ദൈവത്തിന് ഒരു പങ്കുമില്ല. നമ്മൾ അതിന് നമ്മളൊരു ഉദാഹരണം പറയുമ്പോ ഒരു കള്ളനെ ജഡ്ജി തൂക്കുകയറ് വിധിച്ചു. അപ്പൊ തൂക്കുകയറ് കിട്ടാനുള്ള കാരണക്കാരൻ ജഡ്ജിയാണോ നമ്മൾ പറയുന്നത്? അവൻ ചെയ്ത കുറ്റം കൊണ്ടല്ലേ അവന് തൂക്കുകയറ് കിട്ടുന്നത്. അതിന് ജഡ്ജിയെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? അതുപോലെയാണ് നമ്മൾ എന്ത് സംഭവിക്കുന്നോ ആ നമ്മളുടെ നല്ലതും ചീത്തയും എല്ലാം നമ്മളുടെ കർമ്മം കൊണ്ട് വരുന്നതാണ്. നമ്മളുടെ ആഗ്രഹമാണ് ഇതിനെല്ലാം കാരണം. ആഗ്രഹത്തിന്റെ പുറകെ പോകുന്നത് കൊണ്ടാണ് നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നതും നല്ലതും ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും അങ്ങനെ നമ്മൾ അതിന്റെ ഫലം അനുഭവിക്കുന്നത്. അപ്പൊ അത് ഈ പ്രകൃതി, ഈ ലോകത്തിന്റെ നിയമമാണ്. ഓരോ പ്രവൃത്തി ചെയ്താലും അതിന്റെ പ്രതിഫലം നമുക്ക് കിട്ടും എന്നുള്ളത്. അതിന് ഭഗവാനെ നമ്മള് കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇത് മനസ്സിലാക്കണം. നമുക്ക് ആ ജ്ഞാനം ലഭിക്കണം. എന്തുകൊണ്ട് ഞാൻ ഈ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നു, എന്തുകൊണ്ടാണ് ഈ ക്ലേശങ്ങളെ എല്ലാരും അനുഭവിക്കേണ്ടി വരുന്നത്? അത് മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാം ഭഗവാനെ ശരണം പ്രാപിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. അപ്പം ഈ കലിയുഗത്തില് നമുക്ക് ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഹരിർ നാമ ഹരിർ നാമ ഹരിർ നാമൈവ കേവലം കലോ നാസ്തീവ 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 ഗതിരന്യത. ഹരിനാമം അല്ലാതെ മറ്റൊന്നും നമ്മളെ രക്ഷിക്കുകയില്ല. അപ്പം നാമം ജപിക്കുക, അത്രയും ശ്രദ്ധയോടുകൂടി നമ്മൾ നാമം ജപിക്കുമ്പോൾ നമുക്ക് ഭഗവാനിൽ കൂടുതൽ കൂടുതൽ നമ്മളുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടും. അങ്ങനെ ഭഗവാനിൽ ശരണം പ്രാപിക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ. നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടാമയാ ദിവി വിഭോ കില ധിഷ്ണ്യപാനാ മായുശ്രിയോ വിഭവൈച്ഛതിയാഞ്ജനോയം യേസ്മത്പിതു കുപിതഃ സ വിജൃംഭിതഭ്രൂ വിസ്ഫുർജിതേന ലുലിതാ സതു തേ നിരസ്താ. പങ്കജാക്ഷി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനം. പ്രിയപ്പെട്ട ഭഗവാനെ, ജനങ്ങൾ പൊതുവെ ദീർഘായുസിനും ഐശ്വര്യത്തിനും ആസ്വാദനത്തിനും വേണ്ടി ഉന്നത ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഇവയെല്ലാം എൻ്റെ പിതാവിന്റെ പ്രവർത്തനങ്ങളിലൂടെ ഞാൻ കണ്ടു. എൻ്റെ പിതാവ് ക്രുദ്ധനാകുമ്പോൾ, മാതാജി കുറച്ച് മുകളിലോട്ടാക്കുക. ഹരേ കൃഷ്ണ മാതാജി. ക്രുദ്ധനാകുമ്പോൾ ദേവന്മാർക്ക് നേരെ പരിഹാസത്തോടെ അട്ടഹസിക്കുമായിരുന്നു. പിതാവിന്റെ കൺപുരികങ്ങളിലൂടെ ചലനങ്ങൾ കാണുമ്പോഴേ ദേവന്മാർ പരാജിതരായി പിൻവാങ്ങും. എന്നിട്ടും അതിശക്തനായിരുന്നിട്ടും എന്റെ പിതാവെ അങ്ങയാൽ ഒറ്റ നിമിഷം കൊണ്ട് പരാജയപ്പെടുത്തപ്പെട്ടു. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എല്ലാരും, ഭൗതിക ലോകത്തുള്ള എല്ലാരും എന്തിന്റെ പുറകെയാണ്? എനിക്ക് ഒരുപാട് നാൾ എനിക്ക് ജീവിക്കണം, എനിക്ക് ഒരുപാട് ഐശ്വര്യം കിട്ടണം, ഒരുപാട് സമ്പാദിക്കണം, പേരും പ്രശസ്തിയും എല്ലാവരുടെയും മുമ്പില് ഞാനാണ് വലുതെന്ന് കാണിക്കണം. ഇതിന്റെ പുറകെയാണ്. ഇതെല്ലാം എല്ലാരും ആഗ്രഹിക്കുന്നത്. അപ്പം പ്രഹ്ലാദൻ ഇതെല്ലാം തന്റെ പിതാവിൽ കണ്ടു. പിതാവ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തുള്ളവരെ പോലെ അല്ല. ഹിരണ്യകശിപു അത്രയും വളരെ ശക്തനായിട്ടുള്ള ഒരു ഭൗതികവാദിയായിട്ടുള്ള രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ പിരികക്കൊടി കൊണ്ട് ഇങ്ങനെ പിരിക ഉയർത്തുമ്പോ തന്നെ ദേവന്മാര് കുമ്പിട്ട് വന്ന് ദാസന്മാരെ പോലെ വന്ന് പിൻവാങ്ങുമായിരുന്നു. ക്രുദ്ധനാകുമ്പോൾ ദേവന്മാരെ നേരെ പരിഹാസത്തോടെ അട്ടഹസിക്കുമായിരുന്നു. ദേവന്മാരും ഉപരിലോകത്ത്, ഈ ലോകത്ത്, ഭൗതിക ലോകത്തുള്ള എല്ലാരും ശരണമടഞ്ഞു. ഹിരണ്യകശിപുവിന്റെ മുമ്പിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്രയും ശക്തനായിരുന്നിട്ടും
എന്താണ് സംഭവിച്ചത്? ഒറ്റ നിമിഷം കൊണ്ട് പരാജയപ്പെടുത്തപ്പെട്ടു. അതാണ് പ്രഹ്ലാദൻ പറയുന്നത്. ഈ ഭൗതിക ലോകത്ത് നമുക്ക് ഒരുപാട് പേരെ കാണാം. ചിലരൊക്കെ ഹിസ്റ്ററി നോക്കുമ്പോൾ നെപ്പോളിയൻ, ഹിറ്റ്ലർ, ഇവരൊക്കെ ആരായിരുന്നു? ഇവരൊക്കെ വലിയ പൊളിറ്റീഷ്യൻസും മിലിറ്ററി കമാൻഡേഴ്സും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പൊ എന്താണ്? ഇവരെ എല്ലാം പോയില്ലേ? എല്ലാരും അവര് തന്നെ ഈ ലോകത്ത് നിന്ന് പിൻവാങ്ങുന്നു. അപ്പൊ പ്രഹ്ലാദൻ തന്റെ പിതാവിനെ വെച്ച് എക്സാമ്പിൾ പറയാണ്. അദ്ദേഹത്തിന് മനസ്സിലായി ഈ ഭൗതിക ലോകത്ത് എന്ത് തന്നെ കിട്ടിയാലും അതിലൊന്നും ഒരു കാര്യവുമില്ല. ആർക്കും സ്വന്തം ശരീരം തന്നെ അധിക നാളം നിലനിർത്താൻ പറ്റില്ല. ഒരു വൈഷ്ണവന് മനസ്സിലാകും ഈ ഭൗതിക ലോകത്തുള്ള പേരും പ്രശസ്തിയും സ്ഥാനവും പണവും സമ്പത്തും ഇതൊന്നും ഒന്നുമല്ല. ഇതെല്ലാം താൽക്കാലികമാണ്. അതെല്ലാം സമയം, കാലം അതെല്ലാം നശിപ്പിച്ചു കൊണ്ടുപോകും. അപ്പോ ആർക്കാണ് അതിനെ തടയാൻ കഴിയുക? ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ കാലമുള്ളതാണ്, അതെല്ലാത്തിനെയും നശിപ്പിക്കുന്നതാണ്. പരമദിവ്യോത്തമ പുരുഷനെ ശരണം പ്രാപിക്കാതെ വേറെ ഒരു വഴിയുമില്ല എന്ന് നമുക്ക് വീണ്ടും വീണ്ടും പ്രഹ്ലാദ മഹാരാജന്റെ ഈ പ്രാർത്ഥനയിലൂടെ മനസ്സിലാക്കി തരികയാണ്. അപ്പൊ ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യും? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്ന ഭഗവാന്റെ ആ വാക്ക് ശിരസാൽ വഹിച്ച് അതേപോലെ പ്രവർത്തിക്കും. ഭഗവാനെ ശരണം പ്രാപിക്കും. അങ്ങനെ നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കും. അല്ലാതെ നമ്മൾ എന്തൊക്കെ സമ്പാദിച്ചു കൂട്ടിയാലും അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതായി മാറുകയാണ് ചെയ്യുന്നത്. ഹിരണ്യകശിപുവാണ് ഏറ്റവും വലിയ ഉദാഹരണം പറയുന്നത്. എന്റെ പിതാവ് ഏത് സ്ഥാനത്ത് നിന്ന വ്യക്തിയാണ്, പക്ഷേ അത്രയും ശക്തനായിട്ടും ഒറ്റ നിമിഷം കൊണ്ട് പരാജയപ്പെട്ടു. ഭഗവാന്റെ മുമ്പിൽ പരാജയപ്പെടേണ്ടി വന്നു. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാദമുസ്തനുഹൃതാമഹമാശിശോജ്ഞാ ആയുശ്രിയം വിഭവമൈന്ദ്രിയമാവിരിഞ്ചാത് നേച്ഛമിതേ വിലുളിതാനുരുവിക്രമേണ കാലാത്മനോപനയ മാം നിജഭൃത്യപാർശ്വം. സുവർണപ്രഭ മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ഇപ്പോൾ എനിക്ക് ബ്രഹ്മാവ് മുതൽ താഴേക്ക് ഏറ്റവും നിസ്സാരമായ ഉറുമ്പ് വരെയുള്ള ജീവസത്തകൾ ആസ്വദിക്കുന്ന ലൗകിക ഐശ്വര്യങ്ങൾ, നിഗൂഢ ശക്തി, ദീർഘായുസ് തുടങ്ങിയ ഭൗതിക സന്തോഷങ്ങൾ സമ്പൂർണമായി പരിചിതമാണ്. ശക്തമായ കാലത്തിന്റെ രൂപത്തിൽ അങ്ങ് അവയെയെല്ലാം നശിപ്പിക്കുന്നു. ആകയാൽ എന്റെ അനുഭവത്താൽ അവയൊന്നും സ്വന്തമാക്കാൻ ഞാൻ കാക്ഷിക്കുന്നില്ല. ഭഗവാനെ, അങ്ങയുടെ പരിശുദ്ധ ഭക്തനുമായി സമ്പർക്കത്തിലാകുവാനും അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയുള്ള ദാസനാകുവാനും എന്നെ അനുവദിച്ചാലും. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ എന്താണ് പറയുന്നത്? ബ്രഹ്മാവ് മുതൽ താഴേക്ക് ഏറ്റവും നിസ്സാരമായ ഉറുമ്പ് വരെയുള്ള ജീവസത്തുകൾ ആസ്വദിക്കുന്ന ലൗകിക ഐശ്വര്യങ്ങൾ, ദീർഘായുസ്, നിഗൂഢ ശക്തി തുടങ്ങിയ ഭൗതിക സന്തോഷങ്ങൾ സമ്പൂർണമായി പരിചിതമാണ്. അതുകൊണ്ട് അതെല്ലാം അങ്ങ് നശിപ്പിക്കുന്നു. അതുകൊണ്ട് എനിക്ക് അതൊന്നും ആഗ്രഹമില്ല. അതാണ് ഒരു ശുദ്ധ ഭക്തന്മാർ. ഒരു ഭക്തനെ അറിയാം ഈ ഭൗതികമായിട്ടുള്ള ഇതെല്ലാം നശിക്കുന്നതാണ്. നമ്മുടെ ഈ ശരീരം വരെ നശിക്കുന്നതാണ്. ആത്മാവ് മാത്രമേ ശാശ്വതമുള്ളൂ. ആത്മാവിനെ ഒന്നിനും നശിപ്പിക്കാൻ സാധിക്കില്ല. നമ്മള് 2-ാമത്തെ അധ്യായത്തിലെ ശ്ലോകത്തിൽ പഠിക്കുന്നുണ്ട്. എന്താണ്? നൈനം ചിന്തന്തി ശസ്താനി നൈനം ദേഹത്തി പാവകഃ ന ക്ലേദയന്തോപി. അല്ലെ? മറന്നുപോയി, പെട്ടെന്ന് ശ്ലോകം കിട്ടുന്നില്ല. അപ്പൊ അതിനകത്തും പറയുന്നുണ്ട് ഈ ആത്മാവിന് ഒരു രീതിയിലും എന്താണ് ആയുധങ്ങൾ കൊണ്ടോ തീക്കോ കാറ്റിനോ ഒന്നും ശോഷിപ്പിക്കാൻ പറ്റുന്നില്ല. ഒന്നിനും വെള്ളത്തിന് നനയ്ക്കാൻ സാധിക്കില്ല. കൂടാതെ ആത്മാവിനെ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ശരീരം നശിച്ചാലും ആത്മാവിന് നാശമില്ല. ബുദ്ധിമാനായ ഒരു വ്യക്തിക്ക് ഇത് മനസ്സിലാവും, താൻ ശരീരമല്ല ആത്മാവാണെന്ന്. അപ്പൊ നമുക്ക് ഈ ശരീരത്തിൽ എത്ര നാള് ആയുസ് കിട്ടിയാലും, ഇപ്പൊ ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കുന്നതിനെല്ലാം അപ്പുറമാണ് ബ്രഹ്മാവിന്റെ ആയുസ്. ഇപ്പൊ ബ്രഹ്മാവായിക്കോട്ടെ, ദേവന്മാരായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, അതെല്ലാം നശിക്കും. കുറെ നാള് ജീവിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഒരിക്കലും അതിന് നാശം സംഭവിക്കും. ആത്മാവിന് മാത്രമേ നാശം സംഭവിക്കാതെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ ഇവിടെ പറയുന്നുണ്ട്,
അങ്ങയുടെ പരിശുദ്ധ ഭക്തനുമായി സമ്പർക്കത്തിലാകുവാനും അദ്ദേഹത്തെ ആത്മാർത്ഥ ഉള്ള ദാസനാകുവാനും എന്നെ അനുവദിച്ചാലും. അപ്പോൾ ശുദ്ധ ഭക്തന്മാരെ ശരണം പ്രാപിക്കുക. അപ്പോൾ ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നും തരണം ചെയ്യണമെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാരെ ശരണം പ്രാപിക്കുക. കാരണം ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ ഭക്തന്മാരിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ ഭഗവാനെ മനസ്സിലാക്കിയാലോ നമുക്ക് പുനർജന്മം വരെയില്ല. ജന്മകർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹ പുനർജന്മ നേതി മാമേതി സാർജുന. അപ്പൊ ഭഗവാന്റെ ജന്മ കർമ്മം എല്ലാം ദിവ്യമാണെന്ന് മനസ്സിലാക്കിയാൽ പിന്നെ അവന് ഭഗവാനെ മനസ്സിലാക്കിയാൽ എന്താണ്, അവന് പിന്നെ ജന്മം എടുക്കേണ്ടി വരില്ല. അപ്പൊ അത് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? ഭഗവാന്റെ ഈ ദിവ്യമായിട്ടുള്ള ജന്മവും കർമ്മവും നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? നമ്മളുടെ ഈ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല ഭഗവാൻ. ഭഗവാൻ ആ പരമസത്യത്തെ മനസ്സിലാക്കാൻ, നിരപേക്ഷ സത്യത്തെ മനസ്സിലാക്കാൻ നമ്മളുടെ ബുദ്ധിക്ക് അത്രയും പരിമിതികളുണ്ട്. അതൊരു ശുദ്ധ ഭക്തനെ സേവനം ചെയ്താൽ മാത്രമേ നമ്മളുടെ ഹൃദയത്തിൽ അതൊക്കെ വെളിവാവുകയുള്ളൂ. അല്ലാതെ നമ്മളൊരു അക്കാഡമിക്സ് കോളേജിൽ പോയി പഠിക്കുന്ന പോലെ ഈ സ്ക്രിപ്റ്റേഴ്സ് പഠിച്ചാൽ നമുക്കത് മനസ്സിലാകില്ല. ശുദ്ധ ഭക്തന്മാരെ സേവനം ചെയ്ത് അവര് ഭക്തന്മാരെ വിനയപൂർവം സമീപിച്ച് അവരോട് ചോദിച്ചറിഞ്ഞ് അവരെ സേവനം ചെയ്യുമ്പോൾ മാത്രമേ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമ്മളുടെ ഉള്ളിൽ നമുക്ക് അത് അനുഭവിക്കാൻ സാധിക്കുള്ളൂ. നമുക്കത് റിവീൽ ചെയ്യത്തുള്ളൂ ഭഗവാനെ കുറിച്ച്. അല്ലാതെ ഞാൻ വലിയ ബുദ്ധിമാനാണ്, ഞാൻ വലിയ എഡ്യൂക്കേറ്റഡ് ആണ്, എനിക്ക് എന്തും അറിയാം, അല്ലെങ്കിൽ എനിക്ക് സംസ്കൃതത്തില് എല്ലാം അരച്ചു കലക്കി കുടിച്ചു ഇരിക്കുകയാണ്, സംസ്കൃത പണ്ഡിതനാണ്, അതൊന്നും ഒരു കാര്യമില്ല. ഭഗവാൻ വിചാരിച്ചാലേ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാവുകയുള്ളൂ. ഭഗവാൻ വിചാരിക്കണമെങ്കിൽ ഭഗവാന്റെ ഭക്തനെ പ്രീതിപ്പെടുത്തണം, ഭഗവാന്റെ ശുദ്ധ ഭക്തൻ. ആ ഭഗവാന്റെ ശുദ്ധ ഭക്തൻ അതാണ് പ്രഹ്ലാദ മഹാരാജൻ പറയുന്നത്, പരിശുദ്ധ ഭക്തനുമായി സമ്പർക്കത്തിലാകണം, അദ്ദേഹത്തിന്റെ ദാസനാകണം, അതിനനുവദിക്കുക, എന്നാലേ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ബുദ്ധിയുള്ള വ്യക്തികൾ എന്ത് ചെയ്യും? പ്രഹ്ലാദ മഹാരാജാന്റെ ഈ വാക്കുകളെ അനുസരിക്കും. പ്രഹ്ലാദ മഹാരാജൻ എന്ന് പറഞ്ഞാൽ മഹാജനനാണ്, മഹാജൻസ് ആണ്, 12 മഹാജനിലുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ മഹാജൻ എന്ത് പറയുന്നോ അത് കേൾക്കും. പ്രഹ്ലാദ മഹാരാജൻ എന്താണ്, തന്റെ പിതാവിന്റെ ഈ സ്വത്തുക്കളൊന്നും വേണ്ട. പിതാവ് മരിച്ചാൽ സ്വാഭാവികമായിട്ട് അതെല്ലാം തന്റെ പുത്രനാണ് വരിക. ഈ ലോകം മൊത്തവും പിതാവിന്റെ നിയന്ത്രണത്തിലാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇതൊന്നും വേണ്ട, എനിക്ക് അങ്ങയുടെ ഭക്തന്റെ ദാസനായാൽ മതി. ഇതാണ് പ്രഹ്ലാദൻ ആഗ്രഹിക്കുന്നത്. അപ്പോ ഇന്നത്തെ ലോകത്തുള്ളവരെന്താണ്, ഇന്നത്തെ കാലത്തുള്ളവരെല്ലാം ചിന്തിക്കുന്നത് അവർക്കെല്ലാം ഭൗതികമായിട്ട് ഒരുപാട് നേടണം. ഈ ഹിരണ്യകശിപുവിനെ പോലുള്ള ചിന്താഗതിയാണ്. എല്ലാം തന്റെ നിയന്ത്രണത്തിലാണ്, പേരും പ്രശസ്തിയും പണവും ഐശ്വര്യവും എല്ലാം തനിക്ക് വേണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഒരു ഭക്തനെ സമീപിക്കാനോ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനോ ഒന്നും അവര് ആഗ്രഹിക്കുന്നില്ല. അപ്പൊ പ്രഹ്ലാദ മഹാരാജാവ് അതിനെല്ലാം നിരസിക്കുകയാണ്. അതിലൊന്നും ഒരു കാര്യമില്ല, അതെല്ലാം നശ്വരമാണ്, ശാശ്വതമായിട്ടുള്ളതിനെയാണ് ബുദ്ധിയുള്ളവർ സ്വീകരിക്കുക. അപ്പൊ അതിന് ഭഗവാന്റെ ഭക്തന്റെ പാത പിന്തുടരുക. അപ്പോ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ കാണും. ഭുക്തിയുണ്ട്, മുക്തിയുണ്ട്, സിദ്ധിയുണ്ട്. ഭുക്തി മുക്തി സിദ്ധികാമി, ഭുക്തി മുക്തി സിദ്ധികാമി സകലി അശാന്തി. കൃഷ്ണഭക്തരോ ശാന്തരായിരിക്കും. എന്നാൽ ഭുക്തികാംക്ഷി, ഭുക്തി എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, ചിലപ്പം ഇപ്പം എനിക്ക് സ്വർഗത്ത് പോയി ആസ്വദിക്കണം, അവിടെ എല്ലാം ഭൗതിക ആസ്വാദനമാണ്. സ്വർഗത്ത് പോയി ആസ്വദിക്കാനുള്ള ആഗ്രഹം, അതാണ് ഭുക്തി. മുക്തി എന്ന് പറഞ്ഞാലോ നമ്മൾ പറയും മുക്തിയല്ലേ നല്ലത്. മുക്തി എന്ന് പറഞ്ഞാൽ അവർക്ക് ഭൗതികമായിട്ടൊന്നും ആസ്വാദനമില്ല. പക്ഷെ മുക്തിയിൽ ഒരു പ്രശ്നമുണ്ട്. എന്താണ് മുക്തി? നമ്മൾ പറഞ്ഞോ. ഇല്ല മാതാജി, നമ്മൾ വന്നിട്ട് ഇവിടെ വരെ പോകാനൊക്കെ ഉള്ളു. മുക്തി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അടുക്കിലോട്ട് പോകാൻ ഒക്കത്തില്ല നമുക്ക്. അതായത് പിന്നെ ജനന മരണങ്ങളിലോട്ട് വരികയും ചെയ്യും. മുക്തിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മുക്തി ആഗ്രഹിക്കുന്നവർക്ക് അവിടെ അവർക്ക് സ്വാർത്ഥ ചിന്തയുണ്ട്. ഭക്തി എന്ന് പറഞ്ഞാൽ നിസ്വാർത്ഥമായിട്ട് ഭഗവാനെ സേവിക്കുക, അതാണ് ശുദ്ധ ഭക്തി, നിസ്വാർത്ഥമായിട്ടുള്ള ഭഗവത് സേവനം. മുക്തി ആഗ്രഹിക്കുന്നവര് അവർക്ക് ഭൗതികമായിട്ടുള്ളതൊന്നും വേണ്ട, പക്ഷെ അവർക്ക് വേറൊരു തെറ്റ് അവർ ചെയ്യുന്നുണ്ട്. എന്താണ്? അവരുടെ ഉള്ളിലൊരു സ്വാർത്ഥ ചിന്തയുണ്ട്. ആ ചിന്ത
ഭഗവാനുമായി ഒന്നായി മാറണം എന്നുള്ള ചിന്ത. അതാണ് ഇപ്പൊ മത്സമാതാജി പറഞ്ഞ ബ്രഹ്മജ്യോതിയിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ കൺസെപ്റ്റില് ഞാനും ഭഗവാനും എല്ലാം ഒന്നായി മാറി. അതും തെറ്റാണ്. അത് മുക്തി കാമികളാണ്. അപ്പൊ ഭഗവാനുമായിട്ട് ഒന്നായി മാറുക, ബ്രഹ്മത്തിൽ ലയിക്കുക. ഇപ്പൊ മായാവാദികളൊക്കെ ബ്രഹ്മത്തിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നു. ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ചിന്താഗതി എന്താണ്? ഞാനും ബ്രഹ്മം, നീയും ഈശ്വരനാണ്, ഞാനും ഈശ്വരനാണ്, നമ്മളെല്ലാവരും ഈശ്വരനാണ്, നമ്മളെല്ലാം ഒന്നായി മാറുന്നു. അങ്ങനെയുള്ളവരാണ് മുക്തികാമികൾ, മുക്തി ആഗ്രഹിക്കുന്നവർ. അവർക്കും അവരും ഇപ്പം മാതാജി പറഞ്ഞ പോലെ അവർക്ക് അവിടെ പെർമനന്റ് ആയിട്ട് നിൽക്കാൻ പറ്റില്ല. കാരണം ജീവരെ സ്വരൂപാഹോയ് കൃഷ്ണരെ നിത്യദാസ്, നമ്മളെല്ലാം കൃഷ്ണന്റെ നിത്യദാസരാണ്. നമ്മൾ ഭഗവാനുമായിട്ട് ഒന്നാവാൻ ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ അതിനും അനുവദിച്ചു തരുന്നു. ശരി, നീ ഇവിടെ ബ്രഹ്മത്തില് അങ്ങനെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അങ്ങോട്ട് പോവാം, ബ്രഹ്മത്തിൽ ലയിക്കുക. അങ്ങനെ ബ്രഹ്മത്തിൽ പോയാൽ എന്താണ്? കുറെ കഴിയുമ്പോൾ നമുക്ക് തന്നെ അവിടെ ബോറടിക്കും. അവിടെ ഒരു സേവനവും ഇല്ല, ചുമ്മാതിരിക്കാൻ പറ്റില്ല. ആത്മാവിന്റെ സ്വഭാവമേ ആത്മാവിന് എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കണം, ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കണം. ആ സേവനം ഇല്ലാത്തത് കൊണ്ട് വീണ്ടും അവർ ഭൂമിയിലേക്ക് വരേണ്ടി വരും. അപ്പൊ ഭുക്തിയെ പറഞ്ഞു, മുക്തിയെ പറഞ്ഞു. ഇനി സിദ്ധികാമി. സിദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? സിദ്ധി ആഗ്രഹിക്കുന്നവർ. പലതരം സിദ്ധികളുണ്ട്. ചില സിദ്ധന്മാരെന്നൊക്കെ പറയില്ലേ? പറഞ്ഞോളൂ മാതാജി. അവരുടെ അവർക്ക് അങ്ങനെ ഭഗവാനിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇത് കിട്ടിയിട്ടുണ്ടാവും. അത് അവര് മറ്റുള്ളവരെ കാണിക്കാനുള്ള ഒരു അവർക്ക് ചില സിദ്ധികൾ എന്ന് പറയുമ്പോ അനിമ, ലഘിമ, മഹിമ, അതായത് കല്ലിനേക്കാൾ ചെറുതാകാനും ഒരുപാട് വലുതാകാനും കൈ ഇങ്ങനെ നീട്ടി വെക്കാനും പിന്നെ ഒരു പ്ലാനറ്റ് തന്നെ ഉണ്ടാക്കാനും ഉള്ള പല പല ശക്തികൾ അവർക്കുണ്ടാവും. മിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഈ നമ്മുടെ ഈ ഒരു സമൂഹത്തിലും ചില ആൾക്കാരൊക്കെ സിദ്ധികളുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ആ സിദ്ധന്മാരെന്ന് പറയുമ്പോ ശരിക്കും സിദ്ധ ലോകം എന്ന് പറഞ്ഞൊരു ലോകമുണ്ട്. നമ്മുടെ ഭൗതിക ലോകത്തില് തന്നെ 14 ലോകങ്ങളുണ്ടല്ലോ. അതിൽ ഈ സ്വർഗലോകത്തിന്റെ താഴെയൊക്കെ സിദ്ധലോകങ്ങളുണ്ട്. സിദ്ധലോകം എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ളവരൊക്കെ സിദ്ധികളുള്ള ആൾക്കാരാണ്. അവർക്ക് ഇതുപോലെ നമുക്ക് ഇവിടുത്തെ ആൾക്കാരുമായിട്ട് ഒന്ന് എക്സാമ്പിൾ പറയുമ്പോൾ ഇപ്പൊ സൂപ്പർമാൻ എന്നൊക്കെ പറയുമ്പോൾ പറക്കാൻ പറ്റും, ഇങ്ങനെ കൈവച്ച് കാണിക്കുമ്പോൾ പലതും കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള സിദ്ധികളുള്ള ആൾക്കാരാണ് സിദ്ധലോകത്തിലുള്ളത്. അപ്പൊ അവരൊക്കെ സിദ്ധികാമികളാണ്, അവർ ഈ ശക്തികൾ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഭക്തന്മാർക്ക് ഇതൊന്നും വേണ്ട. ഭുക്തിയും വേണ്ട, മുക്തിയും വേണ്ട, സിദ്ധിയും വേണ്ട. ഇപ്പം മാതാജി പറഞ്ഞ പോലെ സിദ്ധികൾ കിട്ടിയവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അത് കാണിക്കാനുള്ള ആഗ്രഹമായിരിക്കും. ഞാൻ വലിയ സിദ്ധനാണ് എന്ന് കാണിക്കും. അപ്പൊ ബാക്കിയുള്ളവരുടെ പ്രശസ്തി കിട്ടും. അങ്ങനെ കുറെ ബാക്കിയുള്ളവര് തങ്ങളുടെ കീഴിൽ അടിമയായിട്ട് വരും. അതൊക്കെ കാംക്ഷിക്കുന്നവരായിരിക്കും. അപ്പൊ അവർക്കെല്ലാം ഓരോ ആഗ്രഹങ്ങളുണ്ട്. മുക്തി ആണെങ്കിലും സിദ്ധി ആണെങ്കിലും. അപ്പൊ സിദ്ധി ലഭിക്കണമെങ്കിൽ അവർ കുറെ മെഡിറ്റേഷൻ ഒക്കെ ചെയ്തായിരിക്കും യോഗികൾ സിദ്ധികൾ ലഭിക്കുന്നത്. പക്ഷെ അതൊന്നും അല്ല ഭക്തന്മാർക്ക് വേണ്ടത്. ഇതെല്ലാം ഭൗതികമാണ്. ഈ പറഞ്ഞ 3 കാര്യവും ഭൗതികമാണ്. പ്രഹ്ലാദ് മഹാരാജാവ് ഇതെല്ലാം നിഷേധിക്കുകയാണ്. അദ്ദേഹത്തിന് ഇതൊന്നും വേണ്ട, എനിക്ക് അങ്ങയുടെ ശുദ്ധ ഭക്തനെ സേവനം ചെയ്യാൻ മാത്രം, അദ്ദേഹം ശുദ്ധഭക്തന്റെ ദാസനാകാൻ എന്നെ അനുവദിച്ചാലും എന്ന് പറയും. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പുത്രാശിഷ ശ്രുതി സുഖാമൃഗതൃഷ്ണിരൂപ ത്വേദം കലേബരമശേഷരുജാം വിരോഹ നിർവിദ്യതേന തു ജനോ യദപീതി വിദ്വാൻ കാമാനാലം മധുലവൈ ശമയൻ ദുരാപൈ. ഹരേ കൃഷ്ണ. വിവർത്തനം വസന്ത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനം. ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും വെറും ഒരു മരീചിക പോലുള്ള ഭാവി സുഖം കാംക്ഷിക്കുന്നു. മരുഭൂമിയിൽ എവിടെയാണ് ജലമുള്ളത്? അല്ലെങ്കിൽ ഭൗതിക ലോകത്തിൽ എവിടെയാണ് സുഖമുള്ളത്? ഈ ശരീരത്തിന് എന്ത് മൂല്യമാണുള്ളത്? ഇത് വെറും ഒരു കൂട്ടം രോഗങ്ങളുടെ സ്രോതസ് മാത്രമാണ്. തത്വചിന്തകരെന്നും ശാസ്ത്രജ്ഞരെന്നും രാഷ്ട്രീയക്കാരെന്നും വിളിക്കപ്പെടുന്നവർക്ക് ഇത് ശരിക്കും അറിവുണ്ട്. എന്നിട്ടും അവർ താൽക്കാലിക സുഖം ആഗ്രഹിക്കുന്നു. സുഖവും സന്തോഷവും നേടുക വളരെ ദുഷ്കരമാണ്. പക്ഷേ ഇന്ദ്രിയ സംയമനം പാലിക്കാൻ കഴിവില്ലാത്തതിനാൽ അവർ ഒരിക്കലും ശരിയായ ഒരു നിർണയത്തിൽ എത്താതെ ഭൗതിക ലോകത്തിലെ സുഖം എന്നും സന്തോഷം എന്നും പറയപ്പെടുന്ന പറയപ്പെടുന്നവരുടെ പിന്നാലെ പരക്കം പായുന്നു. ഹരേ കൃഷ്ണ മത. താങ്ക് യു. ഹരേ.
അപ്പോൾ ഇവിടെ ഈ ഭൗതിക ലോകത്ത് എല്ലാവരും മരീചിക പോലെ ഭാവി സുഖം കാക്ഷിക്കുകയാണ്. എല്ലാവരും ഓരോന്ന് പ്ലാൻ ചെയ്യാണല്ലേ, പല പല പ്ലാനിങ് കാണും. നമ്മളിപ്പോ ലോൺ എടുക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ കുറെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നു, കുറെ പോളിസി എടുക്കുന്നു, എല്ലാം ഭാവിയെ കുറിച്ചുള്ള പ്ലാനിങ് ആണ്. നമ്മൾ കിട്ടുന്ന സമ്പാദ്യം എങ്ങനെ കൂടുതൽ സേവ് ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് അത് എന്താണ് നാളെ ഫ്യൂച്ചറിന് വേണ്ടി നമ്മൾ ഓരോന്ന് ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ ഈ പ്ലാനുകളെല്ലാം സമയം, കാലം അതെല്ലാം നശിപ്പിക്കും. ഇപ്പം തന്നെ ഉദാഹരണം പറഞ്ഞാൽ ഒരുപാട് പൊളിറ്റീഷ്യൻസ്, പണ്ട് റോമൻ എംപയർ ഉണ്ടായിരുന്നു, അപ്പൊ വലിയ സാമ്രാജ്യം മൊത്തം കെട്ടിപ്പടുക്കിയതാണ്. അതൊക്കെ എവിടെ? എല്ലാം മണ്ണിനടിയിലായി. പിന്നെ കുറെ നാള് നമ്മുടെ ഈ രാജ്യം മുഗൾസ് ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്, അതും പോയി. പിന്നെ ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരുന്നു, അതും പോയി. പിന്നെ കുറെ പല പല പ്രൈം മിനിസ്റ്റേഴ്സ് ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം വലിയ പ്രഭാവത്തിൽ നിൽക്കുന്ന കുറെ നാള് നിൽക്കും, അതും പോവും. ഒന്നും ശാശ്വതമല്ല. അപ്പൊ എല്ലാരും ആ ഒരു പാഠം നമ്മൾ പ്രഹ്ലാദ മഹാരാജാവിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇതെല്ലാം എന്താണ്, കുറച്ചു സമയത്തുള്ള സന്തോഷം മാത്രമേ ഉള്ളൂ. ഈ ശാരീരികമായി കിട്ടുന്ന ഇന്ദ്രിയ സംതൃപ്തി എല്ലാം കുറച്ചു നേരത്തേക്കേ ഉള്ളൂ. അതിങ്ങനെ വന്നും പോയും ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ പല പല പ്ലാൻ ചെയ്താലും അതെല്ലാം എന്താണ്, മരീചിക പോലെയാണ്. മരുഭൂമിയിൽ എവിടെയാണ് ജലമുള്ളത്? ജലം ഉണ്ടെന്ന് വിചാരിക്കുന്ന പോലെ, നാളെ ഇതൊക്കെ ചെയ്താൽ നാളെ എനിക്ക് സുഖമായിട്ട് കഴിയാമെന്ന് നമ്മൾ ചിന്തിക്കുന്നതാണ്. ശരിക്കും സുഖം കിട്ടില്ല. ഈ ലോകം എന്താണ്, ദുഃഖാലയം, അശാശ്വതമാണ്. ഇവിടെ ഒരിക്കലും സുഖം കിട്ടില്ല. ഇത് വെറും ഒരു കൂട്ടം രോഗങ്ങളുടെ സ്രോതസ് മാത്രമാണ്. തത്വചിന്തകരെന്നും ശാസ്ത്രജ്ഞരെന്നും രാഷ്ട്രീയക്കാരെന്നും വിളിക്കപ്പെടുന്നവർക്ക് ഇത് ശരിക്കും അറിവുണ്ട്. എന്നിട്ടും അവർ താൽക്കാലിക സുഖം ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം അല്ലെ, ഇതൊക്കെ എത്ര ക്ലാസ് നമ്മൾ കേട്ടു, എന്നാലും നമ്മളിപ്പോഴും ശരീരബോധത്തിലായതുകൊണ്ട് അറിഞ്ഞിട്ടും നമ്മൾ ഇത് തന്നെ, ഈ താൽക്കാലികമായ സുഖത്തിന്റെ പുറകെയാണ് പോകുന്നത്. സുഖവും ദുഃഖവും സന്തോഷവും നേടുക വളരെ ദുഷ്കരമാണ്. പക്ഷെ ഇന്ദ്രിയ സംയമനം പാലിക്കാൻ കഴിവില്ലാത്തതിനാൽ അവർ ഒരിക്കലും ശരിയായ ഒരു നിർണയത്തിലെത്താതെ ഭൗതിക ലോകത്തിലെ സുഖം എന്ന് സന്തോഷം എന്ന് പറയപ്പെടുന്നവരുടെ പിന്നാലെ പരക്കം പായും. ഇപ്പൊ നമ്മൾ പല പരസ്യങ്ങൾ കാണും. നിങ്ങൾ ഇത് വാങ്ങിക്കൂ, നമുക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാം, ഇത് ചെയ്താൽ നമുക്ക് സന്തോഷമാകാം. അപ്പൊ ഓരോ പരസ്യവും നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങിക്കുന്ന എന്താണ്, ഇതുകൊണ്ട് എനിക്ക് സന്തോഷം കിട്ടുമെന്ന് ചിന്തിച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ഇതുകൊണ്ടൊന്നും നമുക്ക് സന്തോഷം കിട്ടില്ല. അത് അറിഞ്ഞാലും നമ്മൾ ആ സന്തോഷം കിട്ടാനുള്ള അതിന്റെ പിന്നാലെ പരക്കം പായുകയാണ്. അപ്പൊ ഇതെല്ലാം പറയുന്നത് ഭവമഹാദാവാഗ്നി, ഒരു വലിയ കാട്ടുതീ വരുന്ന പോലെ. കാട്ടുതീ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അത് തന്നെ ഈ മരങ്ങൾ ഒരഞ്ഞ് തന്നെ കാട്ടുതീ ഉണ്ടാവും. ആ കാട്ടുതീയെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ഈ നമ്മളുടെ ഉള്ളിൽ വരുന്ന ആഗ്രഹങ്ങളെല്ലാം കാട്ടുതീ പോലെയാണ്. അതിനകത്ത് നമ്മൾ ഓരോ ആഗ്രഹം സാധിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ, നമ്മളുടെ ഉള്ളിൽ വരുന്ന ഓരോ ആഗ്രഹങ്ങൾ, നമ്മൾ ഈ ഭൗതിക ലോകത്ത് സന്തോഷം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ തീക്കകത്തോട്ട് വീണ്ടും വീണ്ടും നെയ്യ് കോരി ഒഴിക്കുന്ന പോലാണ്. അതിങ്ങനെ വീണ്ടും കത്തിക്കൊണ്ടിരിക്കും. നമ്മളുടെ ഈ ആഗ്രഹങ്ങൾ വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ആഗ്രഹങ്ങൾ ഓരോന്നോരോന്ന് സാധിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആഗ്രഹങ്ങൾക്ക് ഒരു അന്ത്യവുമില്ല. അവസാനം വരെ കിടക്കയിൽ കിടക്കുമ്പോഴും നമുക്ക് ആഗ്രഹമായിരിക്കും, എന്റെ കൊച്ചുമക്കള്, അവരുടെ പഠിത്തം, അവരുടെ കല്യാണം, അങ്ങനെ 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 ഉള്ള ചിന്തയെ ആയിരിക്കുന്ന നമ്മളുടെ മനസ്സില്. ആഗ്രഹങ്ങൾക്ക് ഒരു അറുതിയില്ലാതെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒരു ഭവമഹാദാവാഗ്നിയാണ്. അപ്പോ എന്താണ്, ഇതെല്ലാം മായയാണ്, മായയുടെ പ്ലാനാണ്. നമ്മളുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും സാധിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ ശരണം പ്രാപിക്കുക. അങ്ങനെ മാത്രമേ നമുക്ക് സന്തോഷം ലഭിക്കുകയുള്ളൂ. അല്ലാതെ ഈ ഭൗതിക വസ്തുക്കൾ വാങ്ങിച്ചു കൂട്ടുകയോ ഭൗതികമായിട്ടുള്ള സുഖങ്ങളിലൊന്നും നമുക്ക് സന്തോഷം കിട്ടില്ല. അതൊക്കെ കുറച്ചു നേരത്തേക്ക്. ആ ഒരു സമയം പറയുന്നത് ഒരു വ്യക്തിയെ തല ഇങ്ങനെ പിടിച്ച് വെള്ളത്തിൽ മുക്കി വെച്ചേക്കുവാണ്. വെള്ളത്തിൽ മുക്കിയിട്ട് തല ഇങ്ങനെ പൊക്കും. അപ്പൊ എന്തായിരിക്കും നമുക്ക് തോന്നുക? വെള്ളത്തിൽ നിന്ന് തല ഇങ്ങനെ പൊക്കി കഴിയുമ്പോൾ നമ്മൾ ദീർഘമായിട്ട് ശ്വാസം എടുക്കും. അപ്പൊ ഒരു വലിയ ആശ്വാസം കിട്ടും, ദീർഘശ്വാസം.
എന്നിട്ട് വീണ്ടും മുക്കും. അപ്പൊ ആ ദീർഘശ്വാസം എടുക്കുന്ന അത്രയും സമയത്തുള്ള സന്തോഷം, അങ്ങനെയുള്ള സന്തോഷമാണ് ഈ ഭൗതിക ലോകത്തുള്ളത്. വീണ്ടും നമ്മൾ വെള്ളത്തിന്റെ അടിയിൽ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കും. വീണ്ടും തല പൊക്കുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടും. ആ സന്തോഷത്തിന്റെ ആ കുറച്ചു നേരത്തേക്കുള്ള ആ സന്തോഷത്തിന്റെ പുറകെയാണ് എല്ലാവരും പോകുന്നത്. എന്നാൽ അതല്ല, ശാശ്വതമായിട്ടുള്ള, അതീന്ദ്രിയമായിട്ടുള്ള, എന്നേക്കുമായിട്ടുള്ള പരമാനന്ദം ലഭിക്കുന്ന ഒരു വഴി നമുക്കുണ്ട്. ആ വഴിയിലോട്ട് പോകാനാണ് നമുക്ക് പ്രഹ്ലാദൻ പറഞ്ഞു തരുന്നത്. ആ വഴിയിലോട്ട് പോകാൻ ആരും ആഗ്രഹിക്കുന്നില്ല. എല്ലാരും ഈ കൊച്ചു കൊച്ചു സന്തോഷത്തിന്റെ പുറകിലേക്ക് പോവുകയാണ്. ആ സന്തോഷം എല്ലാം നശിക്കുന്ന സന്തോഷങ്ങളാണ്. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വാഹം രജപ്രഭവ ഈശ തമോധികേസ്മിൻ ജാതഃ സുരേതരകുലേ ക്വ തവാനുകമ്പാ ന ബ്രഹ്മണോ ന തു ഭവസ്യ ന വൈരമായ യന്മേർപിതഃ ശിരസി പത്മകര പ്രസാദ. ഹരേ കൃഷ്ണ. പ്രഭുജി വായിച്ചു. അത് കുറച്ചൊന്ന് മുകളിലേക്ക് വിവർത്തനം. അല്ലയോ പരമവിഷ്ണുവായ ഭഗവാനെ, ഞാൻ നരകീയമായ രജസ്തമ ഗുണങ്ങൾ നിറഞ്ഞ കുടുംബത്തിൽ ജനിച്ചവനാകയാൽ എന്റെ അവസ്ഥ എന്താണ്? അങ്ങ് ബ്രഹ്മദേവനും മഹാദേവനും ഭാഗ്യദേവതയായ ലക്ഷ്മിക്ക് പോലും നൽകാത്ത അങ്ങയുടെ അകാരണമായ കാരുണ്യത്തെപ്പറ്റി എന്തു പറയാൻ? അവിടുന്ന് ഒരിക്കലും അവിടുത്തെ കരപങ്കജം അവരുടെ ശിരസിന്മേൽ വച്ചിട്ടില്ല. പക്ഷേ അങ്ങത് എന്റെ ശിരസിൽ വെച്ചു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ബോൾ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. അപ്പൊ ഇവിടെ പ്രഹ്ലാദൻ പറയാണ്, ഭഗവാന്റെ അത്രയും അഹേതുകമായ കാരുണ്യത്തെ ഓർത്ത് അദ്ദേഹം അതിശയിക്കുകയാണ്. താൻ ഒരു അസുര കുലത്തിലാണ് ജനിച്ചത്. അസുരകുലത്തില് ഇത്രയും തമോ ഗുണത്തിലുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചിട്ടും അദ്ദേഹത്തിന്റെ കരസ്പർശം തന്റെ തലയിൽ ഏറ്റു. ഭഗവാൻ കൈകൊണ്ട് നരസിംഹദേവൻ പ്രഹ്ലാദന്റെ തലയിൽ കൈവച്ചു. അദ്ദേഹം ഇങ്ങനെ ബ്രഹ്മാവിനോ ശിവനോ എന്തിന് ലക്ഷ്മി ദേവിക്ക് പോലും, എപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ലക്ഷ്മി ദേവിക്ക് പോലും ഇങ്ങനൊരു അനുഗ്രഹം ലഭിച്ചിട്ടില്ല. ആ ഭഗവാൻ എന്റെ തലയില് കൈവച്ച് തൊട്ടു. അപ്പൊ അതെന്ന് പറഞ്ഞാൽ എത്രമാത്രം കാരുണ്യവാനാണ് അങ്ങ് എന്നാണ് ഇവിടെ പറയുന്നത്. ഞാൻ നരകീയമായ രജോ തമോ ഗുണത്തിൽ നിറഞ്ഞ കുടുംബത്തിൽ ജനിച്ചവനാകയാൽ എന്റെ അവസ്ഥ എന്താണ്? അങ്ങ് ബ്രഹ്മദേവനും മഹാദേവനും ഭാഗ്യദേവതയായ ലക്ഷ്മിക്ക് പോലും നൽകാത്ത അകാരണമായ കാരുണ്യത്തെ പറ്റി എന്ത് പറയാൻ? അവിടുന്ന് ഒരിക്കലും അവിടുത്തെ കരപങ്കജം അവരുടെ ശിരസിന്മേൽ വെച്ചിട്ടില്ല. പക്ഷേ അങ്ങത് എന്റെ ശിരസിൽ വെച്ചു. അപ്പൊ അതാണ്, അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഭഗവാന് തന്റെ ഭക്തനോട് അത്രയും പ്രിയപ്പെട്ടതാണ് ഭഗവാന് തന്റെ ഭക്തൻ. ഭഗവാന്റെ കാരുണ്യം വാരിക്കോരി കൊടുക്കുന്നത് അത് തന്റെ ഭക്തനോടാണ്. ഇവിടെ ഭഗവത്ഗീതയിൽ 14.26 ആ ശ്ലോകത്തിൽ മാം ചെയ്യോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീതേ താൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. എപ്പോഴും തന്നെ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് സാഹചര്യത്തിലും, അതാണ് പ്രഹ്ലാദനെയാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്. മരണത്തിന്റെ മുൾമുനയിൽ നിൽക്കുമ്പോഴും, ഓരോ നിമിഷവും മരണത്തെ ഭയന്ന് നിൽക്കേണ്ട അവസ്ഥയിൽ പോലും വ്യതിചലിക്കാതെ, ഒരു പിഴവും കൂടാതെ സദാസമയം ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുന്നവൻ, അവൻ ത്രിഗുണങ്ങളെ കടന്ന് ബ്രഹ്മത്തിൽ എത്തുന്നു. ബ്രഹ്മഭൂതാവസ്ഥയിൽ, ബ്രഹ്മഭൂയായ കൽപ്പത്തെ, ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തുന്നു. അപ്പൊ അങ്ങനെ ഭക്തിയുത സേവനം ചെയ്യുന്ന ആ വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള 3 ഗുണങ്ങൾ ശരിക്കും അദ്ദേഹത്തെ ബാധിക്കില്ല. ഇപ്പൊ പ്രഹ്ലാദൻ പറഞ്ഞു, താൻ ഒരു അധമമായിട്ടുള്ള കുടുംബത്തിൽ ജനിച്ച രജോ തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയാണല്ലോ എന്ന് പറയുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ പ്രഹ്ലാദനെ ഈ 3 ഗുണങ്ങളും ബാധിക്കുന്നില്ല. അദ്ദേഹം അതീന്ദ്രിയ തലത്തിലാണ്. കാരണം നിരന്തരം ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന, ഒരു നിമിഷം പോലും ഭക്തിയുത സേവനം ചെയ്യാതിരിക്കുന്നില്ല പ്രഹ്ലാദൻ. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ, അത്രയും ഉയർന്ന ശുദ്ധ ഭക്തർ, വൈഷ്ണവർ, അവരെല്ലാരും അവരുടെ ശരീരം തന്നെ അതീന്ദ്രിയമാണ്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞാൽ പോലും അതീന്ദ്രിയ അവസ്ഥയിലാണ് പ്രഹ്ലാദൻ നിൽക്കുന്നത്. അത്രയും ഉയർന്ന ഭക്തനാണ് അദ്ദേഹം. ഈ അസുരന്റെ മകനായിട്ട് ജനിച്ചു എങ്കിൽ പോലും. അപ്പൊ നമ്മളുടെ ജന്മം ഭഗവാന് ഒരു ഭക്തിയുത സേവനം ചെയ്യാൻ നമ്മൾ ഏത് സാഹചര്യമാണ്, അതൊന്നും അതിനെ ബാധിക്കുന്നില്ല. നമ്മൾ ചെയ്താൽ മാത്രം മതി. ഏതൊരുവനും ചെയ്യാം. നമ്മൾ ഏത് കുലത്തിൽ പിറന്നോ, ഏത് നിറമാണോ, ഏത് വർണ്ണമാണോ, ഏത് വർഗമാണോ, ഏതോ ആകട്ടെ,
ഏതൊരുവനും ഭക്തിയുത സേവനം ചെയ്യാം. അതാണ് ഭഗവാന്റെ അത്രയും കാരുണ്യം. അല്ലാതെ ഭഗവാൻ പറഞ്ഞിട്ടില്ല ഇന്ന ആൾക്കാർ മാത്രം, ബ്രാഹ്മണര് മാത്രം എന്നെ ഭക്തി ചെയ്താൽ മതി, ബ്രാഹ്മണര് മാത്രം എന്നെ പ്രാർത്ഥിച്ചാൽ മതി, മറ്റുള്ളവര് ശൂദ്രര് അവരവർക്കുള്ള ജോലി ചെയ്താൽ മതി. അങ്ങനെ ഭഗവാൻ പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും ചെയ്യാം. ഭഗവാന്റെ അഹേതുകമായ കാരുണ്യം എല്ലാവർക്കും ഉണ്ട്. നമ്മളത് മുന്നോട്ടെടുക്കണില്ല, നമ്മളത് ചെയ്യണില്ല. അതാണ് നമ്മളുടെ കുഴപ്പം. ഇവിടെ മാധ്വാചാര്യർ പറയുന്നുണ്ട്, ലക്ഷ്മി ദേവിക്ക് പോലും കിട്ടാത്ത കാരുണ്യമാണ് ഭഗവാൻ പ്രഹ്ലാദന് കൊടുത്തത്. അതായത് ഭഗവാൻ കൂടുതൽ, ലക്ഷ്മി ദേവിയേക്കാൾ കൂടുതൽ ഭഗവാൻ തന്റെ ഭക്തന്മാരോടാണ് ഭഗവാൻ കാരുണ്യം കാട്ടുക. ഭഗവാന് കൂടുതൽ അടുപ്പം, ഭഗവാന് കൂടുതൽ പ്രിയപ്പെട്ടത് തന്റെ ഭക്തന്മാരോടാണ്. അപ്പൊ എത്ര വലുതാണ് ഭക്തിയുത സേവനം. നമ്മൾ ഏത് താഴ്ന്ന കുലത്തിൽ ജനിച്ചാൽ പോലും ഭഗവാൻ നമ്മളെ ലക്ഷ്മി ദേവിയേക്കാൾ ഉയർന്ന സ്ഥാനത്തിലേക്ക് നമ്മളെ വിളിക്കുകയാണ്. അതായത് അത്രയും വാല്യൂ നമുക്ക് തരുന്നുണ്ട്. ലക്ഷ്മി ദേവിയെക്കാളും വാല്യൂ നമുക്കല്ല, ഭക്തന്മാർക്ക്. ഭഗവാന്റെ അത്രയും അഹേതുകമായിട്ടുള്ള ഭക്തർ. നമ്മളൊന്നും ആ ലെവലില് ഒന്നും ആയിട്ടില്ല. നമ്മളെല്ലാം സാധകരാണ്, അതിനുവേണ്ടി ശ്രമിക്കുന്നവരാണ്. നമ്മൾ ഭക്തരെന്ന് പോലും നമ്മളെ പറയാറായിട്ടില്ലല്ലേ. നമ്മൾ ഭക്തരാവാൻ ശ്രമിക്കുന്നവരാണ്. ബ്രഹ്മാവ്, ഇന്ദ്രൻ, ദേവന്മാര് അവരെല്ലാം ഉപരിലോകത്തിൽ താമസിക്കുന്നവരാണ്. അപ്പൊ ഉപരിലോകത്തിൽ താമസിക്കുമ്പോഴും അവർക്കും ചില പ്രശ്നങ്ങളൊക്കെ വരും. എന്താണ്, ഈ അസുരന്മാര് ചിലപ്പോ വന്ന് ദേവന്മാരെ വന്ന് ഉപദ്രവിക്കുക, അവിടെ വന്ന് അറ്റാക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ ഭക്തന്മാർ എവിടെയായിരുന്നാലും, താഴ്ന്ന ലോകത്തിലാണെങ്കിലും എവിടെയായിരുന്നാലും അവൻ എപ്പോഴും അവന്റെ ജീവിതം കൃഷ്ണാവബോധത്തിൽ, ഏത് സാഹചര്യത്തിലും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കാനാണ് ഭക്തന്മാർ ആഗ്രഹിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ശ്ലോകം 20. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈഷാ പരാവരമതിർഭവതോ നനു സ്യാ ഛന്ദോര്യതിന്മഃ സുഹൃദോ ജഗതസ്തഥാപി സംസേവയാ സുരതരോരിവ തേ പ്രസാദാ സേവാനുരൂപമുദയോ ന പരാവരത്വം. സാവിത്രി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചു. വിവർത്തനം. പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയ്ക്ക് ഉയരുന്നതെന്നോ താഴ്ന്നതെന്നോ ഉള്ള ഒരു ഭേദസങ്കല്പം ഇല്ലാത്തതിനാൽ അങ്ങ് ഒരു സാധാരണ ദിവസത്തെ പോലെ മിത്രം എന്നോ ശത്രുവെന്നോ ഹിതമെന്നോ അഹിതമെന്നോ ആരെയും ഒന്നിനെയും വ്യവച്ഛേദിക്കുന്നില്ല. എന്നിരുന്നാലും അങ്ങ് ഒരുവന്റെ സേവനത്തിനനുസരിച്ച് അവന് അനുഗ്രഹങ്ങൾ നൽകുന്നു. ഒരു കൽപ്പവൃക്ഷം ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ നോക്കാതെ ആഗ്രഹത്തിനനുസരിച്ച് ഫലങ്ങൾ നൽകുന്നത് പോലെ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. എന്താ, ഭഗവാൻ ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ ഒന്നും നോക്കാതെയാണ് അങ്ങ് ഒരു സാധാരണ ജീവിതത്തെ പോലെ മിത്രം എന്നോ ശത്രു എന്നോ ഹിതമെന്നോ അഹിതമെന്നോ ആരെയും ഒന്നിനെയും വ്യവച്ഛേദിക്കുന്നു. എന്നിരുന്നാലും അങ്ങ് ഒരുവന്റെ സേവനത്തിനനുസരിച്ച് അവന് അനുഗ്രഹങ്ങൾ നൽകുന്നു. ഇപ്പൊ കൽപ്പവൃക്ഷം ആര് വന്നാലാണ് എന്താണ് പഴങ്ങൾ കൊടുക്കാന്നില്ല. ആര് വന്നാലും അനുഗ്രഹം കൊടുക്കും, അല്ലെ, ഫലങ്ങൾ കൊടുക്കുന്നു. അതുപോലാണ് ഭഗവാൻ ഇവിടെ. അവൻ നല്ലവൻ, ഇവൻ മാത്രമേ എന്താണ്, ഇവൻ നല്ല പ്രവൃത്തി, നല്ല കർമ്മം ചെയ്യുന്നവനാണ് ഇവൻ, ഇവന് അനുഗ്രഹം കൊടുക്കാം. അവൻ ചെയ്യണില്ല, അല്ലെങ്കിൽ ഇവൻ ഉയർന്ന കുലത്തിൽ ജനിച്ചതാണ്, അവൻ അങ്ങനല്ല, എനിക്ക് ഇവനാണ് ഏറ്റവും പ്രിയപ്പെട്ടവൻ, അവന് അനുഗ്രഹം കൊടുക്കാം. അങ്ങനെ ഭഗവാൻ എല്ലാവരും ഒരുപോലെയാണ്. ഭഗവാൻ എന്താണ്, സമോഹം സർവഭൂതേഷു, എല്ലാരും ഭഗവാന് സമമാണ്. കൂടാതെ എല്ലാരും എന്താണ്, ഭഗവാന്റെ അംശമാണ്. നമ്മൾ എല്ലാ ജീവാത്മാവും ജീവരെ സ്വരൂപാഹായ കൃഷ്ണേരെ നിത്യദാസ്, ഭഗവാന്റെ നിത്യദാസനാണ് ഇവിടെ. എല്ലാം മറന്ന് ഇവിടെ ആസ്വദിക്കാൻ വന്ന് കിടക്കാണ്. ഭഗവാൻ എല്ലാരോടും കാരുണ്യമുണ്ട്. അപ്പോ ഭഗവാനടുത്ത് എന്താണ് നമ്മള് ചെയ്യേണ്ടത്, ആ ഭഗവാനെ, ഈ ഒരു വേർതിരിവും ഇല്ലാത്തതാണ് ഭഗവാൻ, അത്രയും കാരുണ്യവാനാണ് ഭഗവാൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ഭഗവാനോട് എങ്ങനെ സമീപിക്കുന്നു, യഥാമാം പ്രപദ്യന്തേ യസ്താം സദൈവ ഭജാമ്യഹം. നമ്മൾ ഭഗവാനെ എങ്ങനെ സമീപിക്കുന്നു അതനുസരിച്ച് ഭഗവാൻ നമുക്കും അതിനുള്ള പ്രതികരണം തന്നുകൊണ്ടിരിക്കും.
പക്ഷെ ആരെയും വേർതിരിച്ച് കാണില്ല. ഇവൻ എന്നെ എന്ത് ചെയ്താലും ഞാൻ അവന് കൊടുക്കത്തില്ല. ചില നമ്മള് കുട്ടികളൊക്കെ പറയില്ലേ, എനിക്ക് ആ കുട്ടിയെ ഇഷ്ടമല്ല, അതുകൊണ്ട് അവന് ഞാൻ കൊടുക്കില്ല. എന്താന്നറിയത്തില്ല, എനിക്ക് അവരെ കാണുമ്പോഴേ ദേഷ്യമാണ്. അതൊക്കെ നമ്മൾ ഭൗതിക ലോകത്തുള്ളവർക്കാണ് ഈ ഇഷ്ടവും അനിഷ്ടവും ഇതെല്ലാം ഉള്ളത്. ഭഗവാൻ അങ്ങനെയില്ല. ഭഗവാൻ എല്ലാരും ഭഗവാന്റെ മക്കളായിട്ടാണ് ഭഗവാൻ കാണുന്നത്. അപ്പോ ഈ ഒരു വേർതിരിവ് ഭഗവാൻ ഇല്ല എന്ന് നമുക്ക് പ്രഹ്ലാദൻ പറഞ്ഞു തരികയാണ്. നമ്മളുടെ ഭഗവാനോടുമായിട്ടുള്ള നമ്മുടെ ബന്ധം എന്താണ്? നമ്മളെല്ലാരും ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ സേവകരാണ്. ഈ ലോകത്തുള്ള ഈ ലോകം തൊട്ട് താഴ്ന്ന ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ്. അപ്പോ നമ്മള് ഭഗവാന്റെ മറന്ന് ഇവിടെ വന്നപ്പോ നമ്മുടെ കൂടെ ഭഗവാൻ വന്നിട്ടുണ്ട്. അല്ലെ, നമ്മൾ ഏത് ശരീരത്തിലാണെങ്കിലും, ദേവന്മാരുടെ ശരീരത്തിലാണെങ്കിലും മനുഷ്യന്റെ ശരീരത്തിലാണെങ്കിലും ഒരു പുഴുവിന്റെയും ഒരു പന്നിയുടെയും ഏത് ശരീരത്തിലാണെങ്കിലും പരമാത്മാവായിട്ട് നമ്മുടെ കൂടെ ഭഗവാൻ വരികയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരികയാണ്. നമ്മൾ എന്താഗ്രഹിക്കുന്നോ അതിനെ ഭഗവാൻ സാങ്ഷൻ ചെയ്ത് അത് സാധിച്ചു തരുന്നു. അപ്പോ നമ്മൾ ഈ ശരീരം, ഉയർന്ന ശരീരവും താഴ്ന്ന ശരീരവും എല്ലാം സ്വീകരിക്കുന്നത് അത് ഭഗവാന്റെ ഉത്തരവാദിത്തമല്ല. അത് നമ്മൾ തന്നെ ചെയ്ത കർമ്മവും നമ്മളുടെ ആഗ്രഹം അനുസരിച്ച് നമുക്ക് കിട്ടുന്നതാണ്. നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ടാണ് നമുക്കിത് കിട്ടിയത്. നമ്മൾ ചെയ്ത കർമ്മഫലവും കൊണ്ട് കിട്ടുന്നതാണ്. അപ്പൊ ഓരോ ആൾക്കാർക്കും ഓരോ ആഗ്രഹം കാണും. ചിലർക്ക് സ്വർഗത്ത് പോകാൻ ആഗ്രഹിക്കും, ഭഗവാൻ അതും സാങ്ഷൻ സമ്മതിക്കും. പിതൃലോകത്ത് പോകാൻ ആഗ്രഹിക്കുന്നു, അതും സമ്മതിക്കും. പിന്നെന്താ, ചിലരെന്താണ് ഭഗവാന്റെ അടുത്ത് വരാൻ ആഗ്രഹിക്കുന്നു, അവരെയും ഭഗവാൻ ഏറ്റവും ഭഗവാൻ ഏറ്റവും ഇഷ്ടം നമ്മളെല്ലാരും തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാനാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഭഗവാൻ അത് രണ്ടു കൈയും കൊണ്ട് എല്ലാരെയും പെട്ടെന്ന് വിളിക്കുകയാണ്. ഭഗവാന് നമ്മളെ കാത്തിരിക്കുന്നു, പക്ഷെ നമുക്ക് വേണ്ട. നമുക്ക് ഇവിടുത്തെ ആസ്വാദനം മടുത്തില്ല. നമ്മൾ വീണ്ടും വീണ്ടും ഓരോ ആഗ്രഹങ്ങളൊക്കെ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മള് ഉള്ള് ശുദ്ധീകരിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഇപ്പോഴും ഇവിടെ തന്നെ ഇങ്ങനെ ഭൗതിക ലോകത്ത് ഇരിക്കുന്നതിന്റെ കാരണം. നമ്മളെല്ലാരും തെറ്റ് ചെയ്തവരാണ്. അതുകൊണ്ടാണ് നമുക്ക് ജയിലിൽ കിടക്കുന്നത്. ഈ ഭൗതിക ലോകം എന്ന ജയിലില് നമുക്ക് കിട്ടിയ യൂണിഫോം ആണ് ഈ ശരീരം. ഈ ഭൗതിക ലോകത്തുള്ള ഏതൊരു വസ്തുവും ഭഗവാനെ മറന്ന് സ്വന്തമായി ആസ്വദിക്കണമെന്ന് ആഗ്രഹിച്ചവരാണ് ഈ ഭൗതിക ലോകത്തുള്ള എല്ലാവരും. എന്നാൽ ഭഗവാൻ തിരിച്ച് വരാനായിട്ട് ഭഗവാൻ കൂടുതൽ ആഗ്രഹിക്കുകയാണ്, ഭഗവാൻ കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടി നമുക്ക് ഭക്തിയുത സേവനം എല്ലാം, ഗുരുവിനെയും എല്ലാം ഭഗവാൻ തന്നിട്ടുണ്ട്. നമ്മൾ അത്രയും ശുദ്ധീകരിച്ച് ശുദ്ധ ഭക്തന് ശരണം പ്രാപിച്ച് തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരാം. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജനം നിബദിതം പ്രഭവാഹി കൂപേ കാമാഭികാമമനുയ പ്രപതൻ പ്രസംഗാത് കൃത്വാത്മസാത് സുരർഷിണാ ഭഗവൻ ഗൃഹീത സോഹം കഥം നു വിസൃജേ തവ ഭൃത്യ സേവാം. ഹരേ കൃഷ്ണ. ഇനി ആരാ വായിക്കുക? ആരും ഹാൻഡ് റൈസ് ചെയ്തില്ല. ഇതുവരെ വായിക്കാത്തവരുണ്ട്. വത്സല മാതാജി വായിച്ചു. വത്സല ഗോപാലൻ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അല്ലയോ ഭഗവാനെ, ഒന്നിനു പിന്നാലെ ഒന്നായി ഭൗതിക അഭിലാഷങ്ങളുമായുള്ള എന്റെ സമ്പർക്കം മൂലം സാധാരണ ജനങ്ങളെ പിന്തുടർന്ന് ഞാനും സർപ്പങ്ങൾ നിറഞ്ഞ ഒരു പൊട്ടക്കിണറ്റിലേക്ക് ക്രമേണ നിപതിക്കുകയുമായിരുന്നു. പക്ഷേ അങ്ങയുടെ ദാസനായ നാരദമുനി സദയം എന്നെ ശിഷ്യനായി സ്വീകരിക്കുകയും ഈ അതീന്ദ്രിയ സ്ഥിതി പ്രാപിക്കേണ്ടത് എങ്ങനെയെന്ന് ഉപദേശിക്കുകയും ചെയ്തു. അതിനാൽ അദ്ദേഹത്തെ സേവിക്കുക എന്നതാണ് എന്റെ പ്രഥമ കർത്തവ്യം. അദ്ദേഹത്തിനുള്ള സേവനം ഞാൻ എങ്ങനെ ഉപേക്ഷിക്കും? ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ പ്രഹ്ലാദൻ പറയുന്നത്. പ്രഹ്ലാദന് നിനക്ക് എന്ത് അനുഗ്രഹം വേണമെങ്കിലും ഞാൻ തരാമെന്ന് ഭഗവാൻ പറയും. അപ്പൊ പ്രഹ്ലാദൻ പറയുന്നത് എന്താണ്? എനിക്ക് വേറെ ഒന്നും വേണ്ട. അദ്ദേഹം ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഞാൻ ഈ സ്ഥിതിയിൽ വരാനുള്ള എന്റെ കാരണം എന്റെ ഗുരുവായിട്ടുള്ള നാരദ മഹർഷിയാണ്. അല്ലെ, നാരദ മഹർഷി അദ്ദേഹം നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. എങ്ങനെയാണ് നാരദ മഹർഷി ഇദ്ദേഹത്തെ പ്രഹ്ലാദന് നിർദ്ദേശങ്ങൾ കൊടുത്തത്? പ്രഹ്ലാദൻ ഈ ഭക്തി കിട്ടിയത് എങ്ങനെയാ? അമ്മയുടെ വയറ്റിൽ കിടന്നുകൊണ്ട് കേട്ട്, ഗർഭത്തിലിരുന്ന് കേട്ടതാണ്. അപ്പൊ നാരദ മഹർഷി പറഞ്ഞത് കേട്ടാണ്. അപ്പോ എന്നിട്ട് പോലും അദ്ദേഹത്തെ തന്റെ ഗുരുവായിട്ട് സ്വീകരിച്ചു. അദ്ദേഹത്തിന് അറിയാം തന്റെ യഥാർത്ഥ ഗുരു അത് നാരദ മഹർഷിയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ ഭൗതികമായിട്ടുള്ള ഒരു അനുഗ്രഹവും വേറെ ഒന്നും വേണ്ട.
അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എനിക്ക് എന്റെ ഗുരുവിനെ നാരദ മഹർഷിയെ സേവിക്കാനുള്ള അവസരം തരൂ. ഇതാണ് ഒരു ശുദ്ധ ഭക്തന്റെ സ്വഭാവം. അപ്പൊ നമ്മള് ഭഗവാൻ അല്ലാതെ അദ്ദേഹത്തിന് വേണമെങ്കിൽ ചോദിക്കാം, എനിക്ക് നേരിട്ട് എനിക്ക് ഭഗവാനെ സേവിക്കണം, എനിക്ക് ഭഗവാനിലേക്ക് എത്തണം, എനിക്ക് അങ്ങ് തിരിച്ച് ഭഗവാന്റെ ധാമത്തിൽ വരണം, അങ്ങനല്ല ചോദിക്കുന്നത്. ഗുരുവിനെ സേവിക്കാൻ, അതാണ് കഴിഞ്ഞ ശ്ലോകത്തിലും പറയുന്നത്, എനിക്ക് ശുദ്ധ ഭക്തനുമായിട്ടുള്ള സമ്പർക്കം തരൂ. അതാണ് ഒരു യഥാർത്ഥ ഭക്തന്റെ ആഗ്രഹം. അതാണ് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യില്ല. ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്, ഗോപീർ ഭർത്തൂർ പാദകമലയോ ദാസ ദാസാനുദാസ. നമ്മളെല്ലാരും ഭഗവാന്റെ ദാസന്റെ ദാസൻ, ആ ഭാവത്തിലാണ് ഭഗവാന്റെ ഭക്തർ. അവർക്കൊരിക്കലും തന്റെ ഗുരുവിനെ കടന്ന് ഭഗവാന്റെ അടുത്ത് എത്താൻ ആഗ്രഹിക്കുന്നില്ല. ഗുരുവിന്റെ ശരണം, ഗുരുവിനെ സേവിക്കുക. അദ്ദേഹം യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദോ. ഗുരു പ്രീതിപ്പെട്ടാൽ ഭഗവാൻ പ്രീതിപ്പെട്ടു. അതാണ് ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ തനിക്ക് ഭഗവാനെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഗുരുവിന്റെ കാരുണ്യം കൊണ്ടേ ലഭിക്കുമെന്ന് തീർച്ചയായിട്ടും പ്രഹ്ലാദന് അറിയാം. गुरु कृष्ण प्रसादे भाए भक्ति लता बीज ब्रह्मांडे भ्रमिते कोए भाग्यवान जीव गुरु कृष्ण प्रसादे पाए भक्ति लता बीज. ഇതാണ് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് പറഞ്ഞു കൊടുത്തത്. അപ്പൊ അതിൽ പറയുന്നുണ്ട്, ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് ഒരുവന് ഭക്തിലതയുടെ ബീജം ഉണ്ടാകുന്നത്. അപ്പൊ ഗുരുവിന് അത്രയും പ്രാധാന്യമുണ്ട്. നമ്മളുടെ ഭക്തിയിലുള്ള വിജയം എന്ന് പറയുന്നത് അത് ഗുരുവിന്റെ കാരുണ്യമാണ്. ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ ഭഗവാന്റെ കാരുണ്യം ഉള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഗുരുവിനെ പ്രീതിപ്പെടുത്തുക, എന്നിട്ട് ഭഗവാനെ പ്രീതിപ്പെടുത്തുക. ഗുരു പ്രസാദിച്ചാൽ അതാണ് യസ്യ പ്രസാദ ഭഗവത് പ്രസാദ. നമ്മൾ ഒരിക്കലും ഡയറക്റ്റ് ഭഗവാനെ പ്രീതിപ്പെടുത്തുകയല്ല. നമ്മൾ തന്നെ ആരതി ചെയ്യുമ്പോഴും ആദ്യം ഗുരുവിനെ കാണിച്ചിട്ടാണ് പിന്നെ ഭഗവാനിലോട്ട് പോകുന്നത്. നമ്മള് ഭോഗം ഓഫർ ചെയ്യുമ്പോഴും നമ്മൾ നമ്മളുടെ ഗുരുവിൽ കൂടിയാണ് ഭഗവാനിൽ കൊടുക്കുന്നത്. നമ്മൾ നേരിട്ട് ഭഗവാന് കൊടുക്കുകയല്ല. അപ്പൊ ആ ഒരു ഭാവം ാണ് നമുക്ക് പ്രഹ്ലാദൻ ഇവിടെ പറഞ്ഞു തരുന്നത്. അദ്ദേഹം വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല. അങ്ങയുടെ ദാസനായ നാരദ മുനി സദയം എന്നെ ശിഷ്യനായി സ്വീകരിക്കുകയും ആ അതീന്ദ്രിയ സ്ഥിതി പ്രാപിക്കേണ്ടത് അങ്ങേ എങ്ങനെയെന്ന് ഉപദേശിക്കുകയും ചെയ്തു. അതിനാൽ അദ്ദേഹത്തെ സേവിക്കുക എന്നതാണ് എന്റെ പ്രഥമ കർത്തവ്യം എന്നിവിടെ നാരദ മഹർഷി പറയും. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ശ്ലോകങ്ങളും കൂടെ നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. മത്പ്രാണരക്ഷണമനന്തപിതുർവതശ്ച മന്യേ സഭൃത്യ ഋഷിവാക്യമൃതം വിധാതും ഖഡ്ഗം പ്രഗൃഹ്യ തപോചത സദ്വിദീഷു സ്വാമീശ്വരോ മദപരോ വധുകം ഹരാമി. ഹരേ കൃഷ്ണ. ഇനി ആരാണ് വായിക്കുക? ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കാം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. കാണുന്നുണ്ടോ? കാണുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിവർത്തനം. അളവറ്റ അതീന്ദ്രിയ ഗുണങ്ങളുള്ള സംഭരണിയായ അല്ലയോ ഭഗവാനെ, അങ്ങ് എന്റെ പിതാവ് ഹിരണ്യകശിപുവിനെ വധിക്കുകയും അദ്ദേഹത്തിന്റെ വാളിൽ നിന്ന് എന്നെ രക്ഷിക്കുകയും ചെയ്തു. അദ്ദേഹം അങ്ങേയറ്റം ക്രൂരനായി ഇങ്ങനെ ആക്രോശിച്ചു, ഞാനല്ലാതെ ഒരു പാരമ നിയന്താവുണ്ടെങ്കിൽ അദ്ദേഹം നിന്നെ രക്ഷിക്കട്ടെ. ഞാനിപ്പോൾ നിന്റെ ഉടലിൽ നിന്ന് നിന്റെ ശിരസ വേർപ്പെടുത്തും. അതിനാൽ എന്നെ രക്ഷിച്ചതിലൂടെയും എന്റെ പിതാവിനെ വധിച്ചതിലൂടെയും അങ്ങയുടെ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നുവെന്ന് ഞാൻ കരുതുന്നു. ഇതിന് മറ്റൊരു കാരണവും ഞാൻ കാണുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ വന്നത്? എന്നെ രക്ഷിച്ചതിലൂടെയും എന്റെ പിതാവിനെ വധിക്കുന്നതിലൂടെയും അങ്ങയുടെ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ ഭഗവാൻ നേരിട്ട് ഇവിടെ വന്ന് പ്രഹ്ലാദനെ രക്ഷിച്ചു, ഹിരണ്യകശിപുവിനെ വധിച്ചു, കൂടാതെ തന്റെ ഭക്തന്റെ വാക്ക് സത്യമാക്കി. ഇതല്ലാതെ മറ്റൊരു കാരണവും താൻ കാണുന്നില്ല എന്ന് പ്രഹ്ലാദൻ പറയുന്നു. അപ്പൊ ഭഗവാൻ എല്ലാരും സമൂഹം സർവഭൂതേഷു നമേ ദേശോ സ്ഥിനപ്രിയ. എനിക്ക് ആരോടും ദേഷ്യമോ എനിക്ക് ആരോടും പ്രിಯವോ ഒന്നുമില്ല, എല്ലാരും എനിക്ക് ഒരുപോലെയാണ്. അപ്പോ എന്നാൽ ഭഗവാനെ പ്രാപിക്കാൻ ഭജന്തി തുമാം ഭക്തി, ഭഗവാനെ കൂടുതൽ ഭക്തിയോട് ഭജന ചെയ്യുമ്പോൾ
ഭഗവാൻ അവർക്ക് അതിനുള്ള അനുഗ്രഹം കൊടുക്കുന്നു. അപ്പൊ ഈ ഭൗതിക ലോകത്ത്, ഉയർന്ന ലോകത്തിലും താഴ്ന്ന സ്ഥാനത്തും ഒക്കെ നമ്മൾ നിൽക്കുന്നത് നമ്മൾ ചെയ്ത കർമ്മഫലവും നമ്മളുടെ ആഗ്രഹവും അനുസരിച്ചാണ്. ഭഗവാൻ നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരും. അപ്പം ഹിരണ്യകശിപുവിനെ വധിക്കുക, പ്രഹ്ലാദനെ രക്ഷിക്കുക, ഇതെല്ലാം ഭഗവാന്റെ ആ നിയന്ത്രണത്തിലാണ്. ഭഗവാനാണ് ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ ആ നിയമം അനുസരിച്ച് ഭഗവാൻ വന്നതാണ്. പ്രഹ്ലാദൻ എന്താണ് ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ പ്രഹ്ലാദന്റെ വാക്കാണ്, അതെ എന്റെ ഭഗവാൻ ഈ തൂണിലുണ്ട്, ഈ തൂണിൽ നിന്റെ ഭഗവാൻ ഉണ്ടെങ്കിൽ വിളിക്കുക എന്ന് ഉച്ചത്തിൽ ഇത് പറഞ്ഞപ്പോ അദ്ദേഹം വന്ന് നിന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ പ്രഹ്ലാദന്റെ അതെ അദ്ദേഹം ഉണ്ട്, അദ്ദേഹം ഈ തൂണിലുണ്ട്. അപ്പൊ പ്രഹ്ലാദന്റെ വാക്ക് സത്യമാക്കാൻ അദ്ദേഹം വന്നു. അങ്ങനെ തന്റെ ഭക്തനെ രക്ഷിക്കാൻ ഹിരണ്യകശിപു വധിക്കുന്നതിന് മുമ്പ് തന്റെ ഭക്തനായിട്ടുള്ള ആ പ്രഹ്ലാദനെ രക്ഷിക്കാൻ, പരിത്രാണായ സാധൂന വിനാശായ ച ദുഷ്കൃതാം, തന്റെ ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കാനും വിനാശം അസുരനായിട്ടുള്ള ഹിരണ്യകശിപുവിനെ വധിക്കാനും, പിന്നെന്താണ് അങ്ങയുടെ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കുന്നതിനും. അപ്പൊ അങ്ങയുടെ ഭക്തന്റെ വാക്കെന്ന് പറഞ്ഞാൽ പ്രഹ്ലാദന്റെ അമ്മ കയാതു ഗർഭിണിയായിരുന്നപ്പോൾ കയാതു എപ്പോഴും നാരദന്റെ സംരക്ഷണത്തിലായിരുന്നു. കാരണം ദേവന്മാര് വന്ന് പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചു ഈ കുഞ്ഞിനെ കൊല്ലാനായിട്ട്. അപ്പം നാരദൻ വന്നാണ് രക്ഷിക്കുന്നത്. അങ്ങനെ നാരദന്റെ സംരക്ഷണത്തിലായിരുന്നു. അപ്പൊ കയതു പറയും, എന്റെ മകനെ ശത്രുക്കളൊന്നും കൊല്ലാതിരിക്കാനായിട്ട് സംരക്ഷണം വേണം എന്ന് ആഗ്രഹിച്ചു. അപ്പൊ നാരദൻ പറയുന്നുണ്ട്, നിന്റെ കുഞ്ഞിനൊന്നും സംഭവിക്കില്ല, അവനെന്നും സംരക്ഷണം ഉണ്ടാകും എന്ന് നാരദൻ പറയും. അപ്പൊ നാരദന്റെ ആ വാക്ക്, തന്റെ കുഞ്ഞായിട്ടുള്ള പ്രഹ്ലാദൻ എന്നും സംരക്ഷണം, എപ്പോഴും ഓൾവേസ് എന്നാണ് പറയുന്നത്. എന്താണ് പ്രഹ്ലാദനെ എപ്പോഴും ശത്രുക്കളുടെ കയ്യിൽ നിന്ന് അവൻ എപ്പോഴും സംരക്ഷണം കിട്ടുമെന്ന്. അപ്പൊ ഇപ്പൊ ശത്രുവായിട്ടുള്ളത് സ്വന്തം പിതാവായിട്ടുള്ള ഹിരണ്യകശിപുവാണ്. ആ ഹിരണ്യകശിപു കൊല്ലാൻ പോയപ്പോൾ നാരദന്റെ വാക്ക് സത്യമാക്കാനായിട്ട്, അതായത് തന്റെ ഭക്തൻ, തന്റെ ശിഷ്യനായിട്ടുള്ള പ്രഹ്ലാദൻ എപ്പോഴും സംരക്ഷണം വേണം. അപ്പോ അദ്ദേഹം നരസിംഹമായിട്ട് വന്നു. പിന്നെ നരസിംഹത്തിന്റെ രൂപം എടുക്കാനുള്ള കാരണം എന്താണ്? അത് ബ്രഹ്മാവിന്റെ വാക്ക് സത്യമാക്കാനാണ്. ബ്രഹ്മാവ് കുറെ വരം കൊടുത്തല്ലോ, ആ വരമെല്ലാം പറഞ്ഞ അനുസരിച്ച് സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട്, മനുഷ്യനാവരുത്, മൃഗമാകരുത്, പക്ഷിയാകരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നരസിംഹ രൂപത്തിൽ വന്നു. പിന്നീട് അദ്ദേഹം എവിടെ കൊണ്ടാണ് പുറത്താകരുത്, അകത്താകരുത് എന്ന് പറഞ്ഞതുകൊണ്ട് പടിയിലും രാവിലെയല്ല രാത്രിയല്ല സന്ധ്യാസമയത്തും, അങ്ങനെ ആ കണ്ടീഷൻ എല്ലാം സാറ്റിസ്ഫൈ ചെയ്യാൻ, അതും ബ്രഹ്മാവ് തന്റെ ഭക്തനാണ്. അപ്പൊ ബ്രഹ്മാവിന്റെ വാക്ക് സത്യമാക്കാനും വേണ്ടി അദ്ദേഹം ഇങ്ങനെ ഒരു രൂപത്തിൽ അവതരിക്കുന്നു. അപ്പൊ അതാണ് ഹിരണ്യകശിപുവിനെ വധിക്കുന്നു, പ്രഹ്ലാദനെ സംരക്ഷിക്കുന്നു. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തന് ഒരു നാശവും സംഭവിക്കില്ല. ആ വാക്ക് സത്യമാക്കുവാണ് ഇവിടെ പ്രഹ്ലാദനെ സംരക്ഷിക്കുന്നു. കൂടാതെ പ്രഹ്ലാദൻ എന്ന് പറയുന്ന ഭക്തനല്ലേ, അദ്ദേഹത്തിന്റെ വാക്കും അവിടെ ശരിയാക്കാൻ വേണ്ടിട്ട് പറയുന്നില്ലേ? അതെ അദ്ദേഹത്തിന്റെ വാക്കും വരുന്നു, തൂണില് വരുന്നുണ്ടെന്ന് പറയും. അതെ, പ്രഹ്ലാദനും പറയുന്നുണ്ട്. അപ്പൊ 3 പേരുടെ വാക്ക് സത്യമാക്കുകയാണ് ഇവിടെ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പോകുമ്പോൾ അതൊക്കെ വരും. അതായത് പ്രഹ്ലാദന്റെ വാക്ക്, കാരണം പ്രഹ്ലാദനെ ഈ തൂണിൽ വരാൻ പറഞ്ഞു. പിന്നെ ബ്രഹ്മാവിന്റെ വാക്ക്, പിന്നെ നമ്മുടെ നാരദന്റെ വാക്ക്. 3 ഭക്തന്മാരുടെ വാക്കുകൾ സത്യമാക്കുന്ന ഭഗവാൻ. അതാണ് ഭഗവാൻ, ഒറ്റയടിക്ക് പല പല കാര്യങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യും. ഒരു അവതാരം കൊണ്ടിട്ട് തന്നെ എല്ലാവരുടെ വാക്കും സത്യമാക്കുകയാണ് ചെയ്തത്. ഓരോരുത്തർക്കും വേണ്ടി സെപ്പറേറ്റ് വരണില്ല. അതാണ് ഭഗവാന്റെ ഐശ്വര്യം. ഒരേ സമയത്ത് തന്നെ എല്ലാ ഭക്തരുടെയും വാക്കുകൾ സത്യമാക്കാനായിട്ട് ഭഗവാൻ ഇങ്ങനെ അവതരിക്കുന്നു. ഭഗവാന് സാധിക്കാത്തതായിട്ടൊന്നുമില്ല അല്ലെ. അപ്പോ ഇവിടെ വേറൊരു കാര്യം, ഇപ്പൊ പ്രഹ്ലാദനെ സംരക്ഷിക്കാനായിട്ട് ഭഗവാന് നേരിട്ട് വരേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ ഒരു ശക്തി മതി തന്റെ ഭക്തനെ സംരക്ഷിക്കാൻ. പരിത്രാണായ സാധുന വിനാശായ ദുഷ്കൃതം. തന്റെ ഭക്തനെ സംരക്ഷിക്കാനായിട്ട് ഭഗവാൻ അനന്തമായിട്ടുള്ള ശക്തികളുണ്ട്. ആ ശക്തി കൊണ്ട് ഹിരണ്യകശിപുവിനെ ഒറ്റയടിക്ക് കൊല്ലാവുന്നേ ഉള്ളൂ. ഭഗവാൻ നേരിട്ട് വരേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നിട്ടും എന്താണ്, ഭഗവാൻ നേരിട്ട് വന്നു, സ്വയം വന്നു, നരസിംഹദേവനായിട്ട് സ്വയം വന്നു. അതെന്തിനാണ്? തന്റെ ഭക്തനെ സന്തോഷിപ്പിക്കാനാണ്. ഭക്തവത്സലനാണ് ഭഗവാൻ.
ഭക്തവത്സലനായതുകൊണ്ട് ഭഗവാന് തന്റെ പ്രതിനിധിയായിട്ടുള്ള ആരെങ്കിലും വിട്ട് അല്ലെങ്കിൽ ഭഗവാൻ ഒന്ന് നോക്കിയാൽ മതി, ഇതെല്ലാം നശിക്കും, പ്രഹ്ലാദനെ സംരക്ഷിക്കാം. പക്ഷെ ഇതെല്ലാം ഭഗവത് ഭക്തൻ, അപ്പൊ ഭക്തന്മാർക്ക് ഭഗവാനെ നേരിട്ട് കാണുമ്പോൾ ഉള്ള ആനന്ദം, ഭഗവാന്റെ ആ ഭക്തന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഭഗവാൻ നേരിട്ട് ഇവിടെ അവതരിക്കുന്നു. ഹരേ കൃഷ്ണ. നമുക്ക് ഈ 30ാമത്തെ ശ്ലോകം കൂടെ നോക്കിയിട്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ ചുരുക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. त्वं वा इदं सतसतीश भवांस्ततोऽन्यो मायायतात्मपरबुद्धिरियं ह्यपार्थ यस्य जन्मनिधनं स्थितिरीक्षणं च तद्वै तदेव वसुकालवदष्टितर्वो. हरे कृष्ण. ഹരേ കൃഷ്ണ. മാതാജി ഞാൻ വായിക്കാം. വായിച്ചു. ഹരേ കൃഷ്ണ. വിവർത്തനം. അല്ലയോ ഭഗവാനെ, സമസ്ത വിശ്വാവിഷ്കാരത്തിന്റെയും കാരണം അങ്ങും ഭൗതികാവിഷ്കാരം അങ്ങയുടെ ശക്തിയുടെ ഫലവും ആകുന്നു. സമസ്ത വിശ്വപ്രപഞ്ചവും അങ്ങല്ലാതെ മറ്റൊന്നും അല്ലെങ്കിലും അങ്ങ് സ്വയം അതിൽ നിന്ന് അകന്നു നിൽക്കുന്നു. എല്ലാ ഉദ്ഭവങ്ങളും അങ്ങയിൽ നിന്ന് ആകയാലും അതുമൂലം അങ്ങിൽ നിന്ന് അഭിന്നമാകയാലും എന്റേതെന്നും നിന്റേതെന്നും ഉള്ള സകല സങ്കല്പം തീർച്ചയായും ഒരു തരം വ്യോമോഹമാണ്. തീർച്ചയായും ഭൗതിക പ്രപഞ്ചം അങ്ങയിൽ നിന്ന് അഭിന്നമാണ്. സംഹാരത്തിന് ഹേതുവും അങ്ങാകുന്നു. അവിടത്തെ ഭഗവത് പദവും വിശ്വപ്രപഞ്ചവും തമ്മിലുള്ള ഈ ബന്ധം വിത്തിന്റെയും വൃക്ഷത്തിന്റെയും അഥവാ സൂക്ഷ്മമായ കാരണത്തിന്റെയും സ്ഥൂലമായ സൃഷ്ടിയുടെയും ഉദാഹരണത്തിലൂടെ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഇവിടെ ഭഗവാനാണ് എന്താണ് ഇതെല്ലാം സൃഷ്ടിക്കുന്നതും ഇതിനെല്ലാം നിഗ്രഹിക്കുന്നതും എല്ലാം ഭഗവാനാണ്. ഇവിടെ സമസ്ത വിശ്വാവിഷ്കാരത്തിന്റെയും കാരണം, ഈ വിശ്വാവിഷ്കാരം എല്ലാം നിർമ്മിച്ചത് ഭഗവാനാണ്. ഭഗവാന്റെ ശക്തിയുടെ ഫലമാണ് ഈ ഭൗതികാവിഷ്കാരം, അല്ലെ? ഭഗവാന്റെ പല ശക്തികളുണ്ട്. ഇന്റേണൽ എനർജി, എക്സ്റ്റേണൽ എനർജി എന്ന് പറയുന്ന തടസ്ഥ ശക്തിയും അല്ല ആന്തരിക ശക്തിയും ബഹിരംഗ ശക്തിയും, ഇതെല്ലാം ഭഗവാന്റെ ശക്തിയിൽ കൂടെ എല്ലാം ഭഗവാൻ നിർമ്മിക്കുകയാണ്. അപ്പൊ ഈ സമസ്ത വിശ്വപ്രപഞ്ചം എല്ലാം ഭഗവാനാണ്. അങ്ങ് സ്വയം അതിൽ നിന്ന് അകന്നു നിൽക്കും. അപ്പൊ ഇതെല്ലാം സൃഷ്ടിച്ചുവെങ്കിലും ഭഗവാൻ അതിൽ നിന്ന് അകന്നു നിൽക്കുകയാണ്. ഭഗവാൻ ഇതിലൊന്നും ബന്ധമില്ലാതെ നിൽക്കുന്നു. എല്ലാ ഉത്ഭവങ്ങളും അങ്ങിൽ നിന്നാകയാലും അതുമൂലം അങ്ങിൽ നിന്ന് അഭിന്നമാകയാലും. അപ്പൊ ഇവിടെ അചിന്ത്യ ഭേദാഭേദം, നമ്മള് ഈശോപനിഷത്തിൽ പഠിച്ച പോലെ ഭഗവാൻ അകത്തുണ്ട്, പുറത്ത് എന്നാൽ പുറത്തുണ്ട്, ഭഗവാൻ അടുത്തുണ്ട് പക്ഷെ ദൂരെയാണ് എന്ന് പറയുന്ന പോലെയാണ്. ഇതെല്ലാം സൃഷ്ടിച്ചെങ്കിലും അങ്ങ് അകന്നു നിൽക്കുന്നു. എല്ലാം അങ്ങിൽ നിന്ന് അഭിന്നമാണ്. എന്റേതെന്നും നിന്റേതെന്നുമുള്ള സങ്കല്പം തീർച്ചയായിട്ടും ഒരു തരം വ്യാമോഹം, മായയാണ്, അല്ലെ? നമ്മളെല്ലാം പറയും ഇത് എന്റെയാണ്, ഈ സാധനം എന്താണ്, ഇത് എന്റെ വസ്തുവാണ്, ഇത് നിന്റെ വസ്തുവാണ്, അല്ലെങ്കിൽ ഇത് എന്ത് കണ്ടാലും അത് എന്റെ നിന്റെ എന്ന് പറഞ്ഞ് വേർതിരിക്കുക. അതൊക്കെ വെറും മായയാണ്. കാരണം ഒന്നും നമ്മുടെയല്ല, ഈ ശരീരം പോലും നമ്മുടെയല്ല, ഇതെല്ലാം ഭഗവാൻ തന്നതാണ്. ഭഗവാന്റെ സൃഷ്ടി ഇല്ലാത്ത ഈ ലോകത്ത് ഒന്നുമില്ല, അല്ലെ? സുഖമായാലും ദുഃഖമായാലും ആ ദുഃഖം തരുന്നതും അതും ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് നമുക്ക് ഈ ദുഃഖം. ഈ ഭൗതിക ലോകത്തുള്ള ഒരു തരി പോലും ഭഗവാന്റെ അല്ലാതായിട്ട് ഒന്നുമില്ല. അപ്പം ഒന്നും ഭഗവാന്റേതായ അതുകൊണ്ട് നമുക്ക് ഭഗവാനിൽ നിന്ന് ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഏത് വസ്തു എടുത്താലും അവിടെ ഭഗവാനുണ്ട്. എന്റേത് എന്ന് പറയുന്നതെല്ലാം മായയാണ്. അപ്പോ സംഹാരത്തിന് ഹേതുവും അങ്ങാണ്. ഇതെല്ലാം സംഹരിക്കുന്നത് എന്താണ്? അതും അവിടുന്നാണ്. അവിടുത്തെ ഭഗവത് പദം വിശ്വപ്രപഞ്ചവും തമ്മിലുള്ള ഈ ബന്ധം വിത്തിന്റെയും വൃക്ഷത്തിന്റെയും അഥവാ സൂക്ഷ്മമായ കാരണത്തിന്റെയും സ്ഥൂലമായ സൃഷ്ടിയുടെയും ഉദാഹരണത്തിലൂടെ ചിത്രീകരിക്കപ്പെടുന്നു. അപ്പോൾ വിത്തിൽ നിന്നാണ് വൃക്ഷം വരുന്നത്. പിന്നീട് വൃക്ഷം വന്ന് നോക്കുമ്പോൾ വിത്ത് കാണാൻ സാധിക്കില്ല. വൃക്ഷത്തിന് ഞാൻ എവിടുന്ന് വന്നു എന്ന് നോക്കുമ്പോൾ നമ്മളെല്ലാം എവിടുന്നാണ് വന്നത്? എല്ലാം ഭഗവാനിൽ നിന്നാണ് ഒറിജിൻ. അങ്ങനെ നമ്മൾ പല ശരീരത്തിൽ കയറി പല അച്ഛനും അമ്മയും ആയിട്ട് വന്നു. അപ്പോ ബാക്കിലുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവണില്ല. അപ്പൊ വൃക്ഷം വലിയതായിട്ട് വന്നു, പക്ഷെ ആ വൃക്ഷത്തിന് ഞാൻ എവിടുന്നാ വന്നേന്ന് തിരിഞ്ഞു നോക്കുമ്പോ ഒന്നും കാണാൻ പറ്റത്തില്ല. ആ വിത്തിനെ കാണാൻ പറ്റില്ല.
അതുപോലെയാണ് നമ്മളെ ഈ ഭൗതിക പ്രപഞ്ചം ഇതെല്ലാം സൃഷ്ടിച്ചത് ഭഗവാനാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ ഭഗവാനെ കാണുന്നില്ല. എല്ലാം ഇങ്ങനെ അവ്യക്തമായ ഭാവത്തിൽ അവ്യക്തമായിട്ടുള്ള രീതിയിൽ എല്ലാം പരന്നു കിടക്കുകയാണ്. ഇതെല്ലാം ഭഗവാന്റെ ശക്തിയാണ്. ഈ സൂക്ഷ്മമായിട്ടുള്ള എല്ലാ വസ്തുക്കളും സൂക്ഷ്മവും സ്ഥൂലവുമായിട്ടുള്ളതെല്ലാം ഭഗവാന്റെ ശക്തി കൊണ്ട് നിർമ്മിച്ചതാണ്. അത് മനസ്സിലാക്കുക വളരെ പ്രയാസമാണ്. അപ്പോ ഭഗവാൻ ഇല്ലാതെ ഒന്നും നിലനിൽക്കുന്നില്ല. ഭൗതിക ലോകവും ആത്മീയ ലോകവും തമ്മിലുള്ള വ്യത്യാസം, ഭൗതിക ലോകം ഭൗതിക പ്രകൃതിയാൽ നിയന്ത്രിക്കപ്പെടുന്നു. ആത്മീയ ലോകം ആത്മീയ ശക്തിയാണ് അവിടെ ഉള്ളത്. ഈ ഭൗതിക ലോകത്തിൽ മായാശക്തിയാണ്. നമ്മുടെ ദേവീധാമം എന്നാണ് ഭൗതിക ലോകത്തെ പറയുന്നത്. കാരണം ദേവിക്കാണ് ആ ഒരു ഡ്യൂട്ടി കൊടുത്തിരിക്കുന്നത്. ആത്മീയ ലോകം എന്ന് പറയുന്നത് അത് യോഗമായയുടെ നിയന്ത്രണത്തിലാണ്. യോഗമായയാണ് അവിടെയുള്ള ലീലകളൊക്കെ നടക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നത്. യോഗമായയാണ്. അപ്പൊ ഈ പറയുന്ന യോഗമായയും ഈ പറയുന്ന മഹാമായയും എല്ലാം ഭഗവാന്റെ ശക്തി തന്നെയാണ്. ഭഗവാന്റെ അംശമില്ലാതെ, ഭഗവാനിൽ നിന്ന് വരാത്തതായിട്ട് ഒന്നുമില്ല. എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നതും എല്ലാം നശിപ്പിക്കുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്ന ഒരു വാക്ക്, എല്ലാം എല്ലാം അങ്ങ് ഇവിടെ ഒരു ജഗത്ത് എന്ന് പറയുന്ന ഒരു വാക്ക് പറയുന്നുണ്ട്. അപ്പൊ അവിടെ പറയാണ് അങ്ങാണ് എല്ലാം, ഈ ജഗത്ത് മൊത്തവും അങ്ങയുടേതാണ് എന്ന് പ്രഹ്ലാദൻ പറയും. ഹരേ കൃഷ്ണ. ഇതിന്റെ ബാക്കിയായിട്ടാണ് ഇനി നമ്മൾ കാരണോദകശായി വിഷ്ണു, പിന്നെ ഗർഭോദകശായി വിഷ്ണു, പിന്നെ ബ്രഹ്മാവ് വരുന്നത്. ആ കാര്യങ്ങളാണ് ഇനി വരുന്ന ശ്ലോകം. അപ്പൊ 31 തൊട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ 31 അല്ലേ? നമ്മൾ 31 വായിച്ചത്? 30 വായിച്ചത്? 31 വായിച്ചത്. 30 വായിച്ചായിരുന്നോ? 30 വായിച്ചു മാതാജി. വായിച്ചല്ലേ? ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ 31 വരെ നിൽക്കുകയാണ്. ഇനി നമുക്ക് 32 തൊട്ട് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ कोटि वैष्णव वृंद की जय। श्रील प्रभुपाद की जय। हरे कृष्ण। हरे कृष्णा। थैंक यू माता जी। हरे